just wanted to introduce all my panel members, and I just wanted to invite our panel members. One is our Dr. Bobby Jose. So he is an academic career researcher and an educational consultant who has an experience in teaching, coaching, and mentoring for more than a decade, and a wide range of planning measures for the capacity building of children to face entrance and competitive examination, also helping students to select courses for attaining a bright career. So he is having a master's in physics, and he is having a PhD in nuclear physics also. So welcoming Dr. Bobby Jose, we are honored as you are present here with us today. Thank you. Thank you very much. Okay, thank you, sir. And Mr. Fawaz, sir, I welcome you again. I would like to introduce Mr. Fawaz, that he is associated with Elan Learning Labs right now, and he is basically into a new concept of STEM education, which means science, technology, engineering, and mathematics. So he is having much experience in training people for competitive examinations, and he is also an engineer from IIT Chennai. He is having a BTech from IIT Chennai, and he loves physics. And he is also an MBA graduate from IIM Calcutta. So welcome, Fawaz sir, to our panel. Okay, Fawaz sir is not responding. Anyways, I can see Renjit sir here. So I welcome him once again to our discussion. Renjit sir is having more than 20 years of experience in teaching entrance coaching with much fine institutes. And he was associated with Universal. Few of them was like he was associated with Universal Kottakkal and with Fine Institute Manjeri and the Tandon Group of Institute also. So welcome, Renjit sir, to the meeting. Thank you. Okay, that was an energy one that which you are cascading right now. Your thank you was much fulfilling. Okay, so let me tell you, like, this invitation, and I welcome everyone for this. I welcome everyone who have joined with us right now. Can I ask you, like, should I continue in English or should I continue in Malayalam? So can you just give me a feedback, like, all are comfortable with Malayalam or with English? I can see many people who have been listening to me. So just give your comment here. Okay, I got from Ratul Das that he is comfortable in English. So anyone else? Anyone else is having English? Malayalam, Okay. Malayalam. So we'll do one thing. We'll do one thing. We'll manage with Malayalam and English both together so that people, both everyone, can understand. Safa Kabir is also telling that Anjana is also preferring Malayalam. So Malayalathil namukku communicate cheyya. I mean, നമുക്ക് രണ്ടും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഇംഗ്ലീഷും മലയാളവും എല്ലാം കൂടി ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആൻഡ് ദാറ്റ് വുഡ് ബി മച്ച് ഫൈൻ, ഐ തിങ്ക്. ഇപ്പോ നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് ദാറ്റ് വി ഹാവ് ജോയിൻഡ് ഹിയർ ടു ഡിസ്കസ് തിങ്സ് ലൈക്ക് വാട്ട് ടു ഡു, വാട്ട് സ്ട്രീം ടു ചൂസ് ആഫ്റ്റർ ടെൻ ഇലവൻത്ത് ആൻഡ് ട്വൽത്ത്. ഇപ്പൊ ഒരു ഡോക്ടർ ആവണോ, എഞ്ചിനീയർ ആവണോ, അതോ എന്താകണം എന്നുള്ളത്, എങ്ങനെ വേണം എന്നുള്ളത്, നമുക്ക് ഏത് എക്സാം എഴുതിയാലാണ് നമുക്ക് ഇതൊക്കെ അറിയാൻ പറ്റുക, ഐ മീൻ ഇതൊക്കെ ആവാൻ പറ്റുക എന്നുള്ള ഒരു രീതിക്ക് നമുക്ക് കാര്യങ്ങൾ ഡിസ്കഷൻ മുമ്പോട്ട് കൊണ്ടുപോവാം. ആൻഡ് ഇവിടെ ജോയിൻ ചെയ്തേക്കുന്ന ആൾക്കാരോട് ദാറ്റ് ഐ വുഡ് ടെൽ യു, ലൈക്ക് ദിസ് ഈസ് ആൻ ഓസം സിറ്റുവേഷൻ, ദാറ്റ് പ്ലീസ് ആസ്ക് വാട്ട് എവർ ഡൗട്ട് യു ആർ ഹാവിംഗ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. അവർ പാനൽ മെമ്പേഴ്സ് ആർ വെരി മച്ച് അവെയർ ഓഫ് വാട്ട് ദ തിങ്സ് ആർ ഗോയിങ് ഓൺ. ഇപ്പൊ നമുക്ക് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഉള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് നമ്മുടെ പാനൽ മെമ്പേഴ്സിന് അറിയാം. അപ്പോ കുട്ടി 10-ാം ക്ലാസ്, 11, 12 കഴിഞ്ഞിട്ട് എങ്ങനെ വേണം, ഏത് രീതിക്ക് വേണം, ഡോക്ടർ ആവണോ, എഞ്ചിനീയർ ആവണോ, അതോ വേറെ എന്തെങ്കിലും ഒക്കെ ആവണം എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു ഡിസ്കഷനിൽ ഡിസ്കസ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ദി ഹൈലൈറ്റ്.
Again, I would request everyone to take a paper, pen, or any notepad or anything to with you, because കാര്യങ്ങൾ കുറെ പറഞ്ഞു പോകുമ്പോഴത്തേക്കും ദർ വുഡ് ബി മച്ച് മെനി ഇൻഫർമേഷൻസ് കമ്മിങ് ഇൻ. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആൻഡ് വാട്ട് എവർ എന്തെങ്കിലും ഡൗട്ട് അതിന് ശേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ, എനി ഡൗട്ട് ഇഫ് യു ആർ ഹാവിംഗ് വൈൽ ടോക്കിംഗ് ഓർ വൈൽ ഗിവിംഗ് ഔട്ട് ദി ഇൻഫർമേഷൻ, യു ക്യാൻ ജസ്റ്റ് ആസ്ക്. യു ക്യാൻ ഗീവ് ഹിയർ, ഐ മീൻ ഇൻ ദ ചാറ്റ് ബോട്ട് യു ക്യാൻ ഗീവ് യുവർ കമന്റ്സ്, യു ക്യാൻ ഗീവ് യുവർ സജഷൻസ്, യു ക്യാൻ ആസ്ക് യുവർ ഡൗട്ട് ഓൾസോ. എന്തുണ്ടെങ്കിലും ചോദിക്കുക അതിനകത്ത്. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഐ വുഡ് ബി മെന്ററിംഗ് ഇറ്റ് ആൻഡ് ഐ വിൽ ബി ഹെൽപ്പിംഗ് ആർ പാനൽ മെമ്പേഴ്സ് ടു ഡിസ്കസ് ആൻഡ് ഗിവ് യു ദ സൊല്യൂഷൻസ്. ഓക്കെ, സോ ഐ ആം ഇൻവൈറ്റിംഗ് അഗെയിൻ മിസ്റ്റർ ഡോക്ടർ ബോബി ജോസ് ടു ടെൽ അസ് സംതിങ് അബൌട്ട് വാട്ട് ടു ഡു ആഫ്റ്റർ 12th, ഓർ ഹൗ ഷുഡ് ബി ദി ഓറിയന്റേഷൻ given to a student while doing his plus one and plus two to get a better career, to choose a better career. So on to you. Thank you very much. Thank you, Mr. Kannan, and thank you, Learners Note, for providing me an opportunity to talk to you. And anyway, I would like to request Rajesh sir and Fawaz sir, see if due to technical issue, if there is anything wrong with my connections, please hand over the session. I think that within 2 to 3 minutes I can come back to the session. Okay, so njan screen share cheyunnundu, kaanan pattunnundu ennu karuthunnu. So just 30 minutes and I would like to introduce the career world. അപ്പോൾ എഞ്ചിനീയറിംഗ് മെഡിസിൻ മാത്രമാണോ നമുക്ക് പഠിക്കാൻ പറ്റിയ മേഖല എന്ന് ചോദിച്ചാൽ, സോ എക്സാക്ട്ലി ലാർജ് ഓപ്പർച്യൂണിറ്റീസ്, ഓഷൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ്. ആൻഡ് ഐ തിങ്ക് ഓൾ ഓഫ് യു ഹാവ് എ പ്ലാൻ ആൻഡ് ഓൾവേസ് തിങ്ക് ദാറ്റ് പ്ലാൻസ് ആർ നത്തിങ്, പ്ലാനിങ് ഈസ് എവരിഥിങ്. കാരണം നമ്മുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ തന്നെയും ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. സോ ഓൾവേസ് അവെയർ ഓഫ് ഓൾ ദീസ് തിങ്സ്. എനിവേ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം, എസ്പെഷ്യലി മൂവീസ് ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇന്ത്യയിലെ ആനിമേറ്റഡ് മൂവീസ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പാരേറ്റീവ്ലി നമ്പർ ഒക്കെ നോക്കിയാൽ കുറവാണ്. ഐ തിങ്ക് ഓൾ ഓഫ് യു നോ ബാഹുബലി. എന്നാൽ ബാഹുബലിയൊക്കെ വരുന്നതിന് മുന്നേ, വളരെ മുന്നേ തന്നെ, ഹോളിവുഡിൽ, see especially from Disney, Pixar, a large number of animated movies, and I think all of you know, especially kids, they know this movie Cars ennu parayna movie aanu ellavarkku ariyam. Anyway, Cars ennu parayna movie ile characters ningalku ariyam, and this is I think kuttigalude manasilekku pettanu peru vannittundavum. This is Lightning McQueen and this is Cruz Ramirez. Adile Cruz Ramirez ennu parayna ഈ അനിമേറ്റഡ് കാർ ഡിസൈൻ ചെയ്ത ആള് ആരാണെന്ന് ചോദിച്ചാൽ, സി ഹീസ് ഫ്രം പിക്സാർ ഇറ്റ്സെൽഫ്, ബട്ട് ഹീസ് എൻ ഇന്ത്യൻ ആൻഡ് ഹീസ് ഫ്രം അവർ സ്റ്റേറ്റ് കേരള. സജൻ സറിയ എന്ന് പറയുന്ന ആളാണ് പിക്സാറിലെ കാർസ് എന്ന് പറയുന്ന കാർ സീരീസിൽ കാർ ഡിസൈനിങ്ങിൽ, ദറ്റ് മീൻസ് ദ അനിമേഷൻസിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ക്രൂസ് റമിറസ് ഡിസൈൻ ചെയ്ത ആള്. Just I would like to introduce Sajan Skaria because adhehathinte oru educational background, adheham engane vannu ennullathu, and how the people are and why and how the people are making a career, enganeyana aalkarathilekku ethippidu ennullathinte oru soojana parayan vendiyathu. Oscar winner aanu ketto, 2016 il Inside Out ennu parayna movie il Sajan Skariaykku Oscar labhichittundu. Nokku, adheham NIT Calicutil padicha aalaanu, computer science engineering padikkunnu. After that one he went to Wislabs Texas, ആൻഡം യൂണിവേഴ്സിറ്റിയിൽ പോയി ആനിമേഷൻ പഠിക്കുന്നു. പിക്സാറിൽ 2001 ജോയിൻ ചെയ്യുന്നു ആൻഡ് ഹീസ് ആനിമേഷൻ സൂപ്പർവൈസർ ഇൻ പിക്സാർ ആൻഡ് ഗോട്ട് ഓസ്കർ. നോക്കുക, നമ്മുടെ സാധാരണ സ്കൂളിൽ പഠിച്ച്, കേരളത്തിൽ NIT കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച്, പിന്നീട് US പോയി ഓസ്കർ വാങ്ങിയ ഒരു നമ്മുടെ ഇടയിലുള്ള ഒരാള്.
സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ സി കുറച്ചു കാലം മുന്നേ ആയതുകൊണ്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. സി ആഫ്റ്റർ കമ്പ്യൂട്ടർ സയൻസ് ഹി ഷിഫ്റ്റഡ് ടു അനിമേഷൻ സോ ആൻഡ് സോ. പക്ഷെ ഇപ്പം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആഫ്റ്റർ യുവർ ഗ്രേഡ് 12th നമുക്ക് അനിമേഷൻസ് ഒക്കെ പഠിക്കാൻ പറ്റുമോ, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽസിൽ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ nowadays it is possible. So best example is B design course, Bachelor of Design courses. The best institute, I can say that it is National Institute of Design. അഹമ്മദാബാദിലാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. അവിടെ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് തലത്തിൽ തന്നെ, സി ആഫ്റ്റർ ഗ്രാജുവേഷൻ പിന്നീട് ഒരു സ്പെഷ്യലൈസേഷനിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ഇഫ് യു ഹാവ് ആൻ ആറ്റിറ്റ്യൂഡ്. ഓർമ്മിക്കണം, ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഐ ക്യാൻ ഗിവ് യു ജസ്റ്റ് വൺ ആൻസർ. ഏതാണോ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡിന് ഏറ്റവും അനുകൂലമായ കോഴ്സ് അതിലേക്ക് എത്തണം. ഓൾവേസ് ബി എ പാഷനേറ്റ് പ്രൊഫഷണൽ. നമുക്ക് താല്പര്യമുള്ള വിഷയം പഠിച്ച് താല്പര്യമുള്ള വിഷയത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്രിയേറ്റീവ് സെൻസ് ഉള്ള, അത്യാവശ്യം നന്നായി വരയ്ക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ നമുക്ക് ബി ഡിസൈൻ കോഴ്സ് പോലെയുള്ള കോഴ്സുകൾ നമുക്ക് ഓഫർ ചെയ്യാനായിട്ട് സിറ്റുവേഷൻസ് അവൈലബിൾ ആണ് ഇന്ത്യയിൽ. ലുക്ക് ഇൻ NID, യു ക്യാൻ സീ അനിമേഷൻ ഡിസൈൻ, ദെൻ ഗ്ലാസ് ആൻഡ് സിറാമിക് ഡിസൈൻ, എക്സിബിഷൻ ഡിസൈൻ, ഫിലിം വീഡിയോ കമ്മ്യൂണിക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് ആണ്. എന്തായാലും IIT പഠിച്ച ആള് നമ്മുടെ ഫാക്കൽറ്റി ഇവിടെ തന്നെ ഉണ്ട്. ബി ഡിസൈൻ കോഴ്സുകൾ IIT പഠിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ആൻസർ ഈസ് ഇറ്റ്സ് യെസ്. You can study B design in IIT Bombay, Guwahati, Hyderabad and IIITM Jabalpur. Moreover, more than 15 deemed to be universities, they also are offering B design course. Creativity illa kutikala sambandhichu avarku oru vasha computer science okke kazhinju padikkan avare animation ilekke povunnathinu pagaram avarku ippol thanne itharathirulla courses-kalkku ishtam pole opportunities undu ennu parayananu. ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഫസ്റ്റ് വൺ ഈസ് NID ആൻഡ് സെക്കൻഡ് വൺ ഈസ് UC എന്ന് പറയുന്ന എക്സാമിനേഷൻ, അണ്ടർ ഗ്രാജുവേറ്റ് കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ ഫോർ ഡിസൈൻ. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, NID ദേ ആർ കണ്ടക്ടിങ് ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആൻഡ് ഫോർ ഗെറ്റിംഗ് അഡ്മിഷൻ ഫോർ ബി ഡിസൈൻ ഇൻ IITs യു ക്യാൻ അറ്റൻഡ് ദ എക്സാമിനേഷൻ UC. അതുപോലെ നിഫ്റ്റുകളുണ്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജീസ്. അവിടെ നമുക്ക് ബി ഡിസൈൻ, ഫാഷൻ ഡിസൈൻ, ലെതർ ഡിസൈൻ, ആക്സസറി ഡിസൈൻ, ടെക്സ്റ്റൈൽ ഡിസൈൻ തുടങ്ങി ഇഷ്ടം പോലെ കോഴ്സുകൾ. മോറോവർ പേൾ അക്കാഡമി, ഫുഡ് വെയർ ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, സിംബയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ദെൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രാഫ്റ്റ് ആൻഡ് ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സൃഷ്ടി, ബാംഗ്ലൂർ ഒക്കെ പോലെയുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ധാരാളം അവൈലബിൾ ആണ് ഈ പറഞ്ഞ ബി ഡിസൈൻ കോഴ്സുകൾ. അതൊന്ന് ഓർത്തു വെക്കുക. ഞാൻ ബി ഡിസൈൻ കോഴ്സിനെ പറ്റി ആദ്യം പറഞ്ഞു തുടങ്ങാനുള്ള ഒരു പ്രധാന കാരണം, See, I would like to talk to you about NEP, our national education policy. നമ്മുടെ ഒരു 34 years ശേഷമാണ് നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ കാര്യമായ ഒരു മാറ്റം ഉണ്ടാക്കുന്നത്. ആൻഡ് NEP 2020 എന്താ ലാസ്റ്റ് ജൂലൈയിൽ അത് ഓൾറെഡി ഇംപ്ലിമെന്റേഷൻ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി പേരൻസ് ഒന്ന് നോട്ട് ചെയ്യുക, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം വലിയ മാറ്റങ്ങൾ നമ്മളുടെ എഡ്യൂക്കേഷൻ സെക്ടറിൽ വരാൻ പോകുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു എന്ന് വേണമെങ്കിലും പറയാം. സി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത്, സി നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇനി വരാൻ പോകുന്ന കോഴ്സുകളൊക്കെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളായിരിക്കാം, ദെൻ അണ്ടർ ഗ്രാജുവേറ്റ് മൾട്ടിപ്പിൾ എക്സിറ്റ് ഓപ്ഷൻസ് ഉള്ള കോഴ്സുകളായിരിക്കാം എന്നൊക്കെ അവർ പറയുന്നു. ദാറ്റ് മീൻസ് ആഫ്റ്റർ 1 ഇയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കോഴ്സ് എക്സിറ്റ് ചെയ്യാം വിത്ത് എ സർട്ടിഫിക്കറ്റ്. ആഫ്റ്റർ 2 ഇയേഴ്സ് യു ക്യാൻ എക്സിറ്റ് വിത്ത് എ ഡിപ്ലോമ, ആൻഡ് ആഫ്റ്റർ 3 ഇയേഴ്സ് യു വിൽ ഗെറ്റ് എ ബാച്ചിലേഴ്സ് ഡിഗ്രി ലൈക്ക് ദാറ്റ്. ഇത് ഇപ്പോൾ NEP 2020 പറഞ്ഞ കാര്യമാണ്, പക്ഷെ നമ്മളത് ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. സോ IIT Chennai ഓൺലൈൻ ഡിഗ്രി ആൻഡ് ഡിപ്ലോമ പ്രോഗ്രാം, പ്രോഗ്രാമിംഗ് ആൻഡ് ഡാറ്റ സയൻസ് എന്ന് പറഞ്ഞ കോഴ്സ് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇറ്റ് ഈസ് മൾട്ടി എക്സിറ്റ് ഓപ്ഷൻസ് ഉള്ള ഒരു കോഴ്സാണ്. ഫൗണ്ടേഷൻ ലെവൽ ഇസ് ദർ, ഡിപ്ലോമ ലെവൽ ഇസ് ദർ, ഡിഗ്രി ലെവൽ ഇസ് ദർ. അപ്പൊ നമ്മൾ NEP ഒക്കെ പറഞ്ഞു വരുമ്പോൾ അതിന്റെ റിഫ്ലക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങി എന്ന് മനസ്സിലാക്കുക. ഡേ ബൈ ഡേ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം നോക്കുക. അടുത്ത കാലത്ത് വന്ന കോഴ്സുകളിൽ പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് ബാച്ചലർ ഓഫ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ. ആദ്യമൊക്കെ വളരെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ ബാച്ചലർ ഓഫ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ BVOC കോഴ്സുകൾ ഓഫർ ചെയ്തിരുന്നുള്ളൂ. ബട്ട് നൗ
central universities. There is a consortium of 18 central universities, and they are conducting an entrance examination which is known as QSET, Central Universities Common Entrance Test, QSET. Similarly, Tata Institute of Social Science, Cochin University of Science and Technology, Banaras Hindu University, Todangi, ഏതാണ്ട് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ തന്നെ ബി വോക്ക് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ മോർ ദൻ 125 കോഴ്സസ് ഓഫേർഡ് ബൈ ജിസ് ഇറ്റ്സെൽഫ്, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്. എഡ്യൂക്കേഷൻ സെക്ടറിലെ മാറ്റങ്ങൾ പറയാൻ ഞാൻ രണ്ട് എക്സാമ്പിൾസ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, എവിടെ പഠിക്കണമെന്ന് ചോദിച്ചാൽ, എന്ത് പഠിക്കണമെന്ന് ചോദിച്ചാൽ, യു ഫോളോ യുവർ ആറ്റിറ്റ്യൂഡ്, വട്ട് എവർ ബി ഇൻ ഇറ്റ്. നമ്മൾ ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആൾ അവർ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. സോ എനിക്ക് സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, ഫസ്റ്റ് യു തിങ്ക് അബൌട്ട് യുവർ ആപ്റ്റിറ്റ്യൂഡ്, ഐഡന്റിഫൈ യുവർ സ്ട്രെങ്ത്. ഐ തിങ്ക് ഐ വിൽ ആൻസർ ഓൾ ദ ക്വസ്റ്റ്യൻസ് ആഫ്റ്റർ ദിസ് സെഷൻ അറ്റ് 9:45. സോ ജസ്റ്റ് വെയിറ്റ് ഫോർ ദാറ്റ് വൺ, ആൻഡ് ആഫ്റ്റർ 9:45 വി ക്യാൻ ഡു ദ ഡിസ്കഷൻസ്. First, let me complete my presentation. Okay, thank you. So, nammal engenaadu identify ennu choichu kaniyal, see, first you analyze your strength and weakness. Our analysis in, for example, if you are not able to do the mathematical problems in your physics or your chemistry and you are very weak with mathematics, don't go for engineering course, especially for computer science engineering. If you would like to go, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കോഡിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവണം. അത് നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഇനി വി കൻ ഡു ദാറ്റ് ഡിസ്കഷൻ ആഫ്റ്റർ ദിസ് സെഷൻ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എവിടെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണോ അവിടെ പോയി പഠിക്കണം. ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസ്, ദർ ആർ 23 IITs ഇൻ ഇന്ത്യ. മോർ ഓവർ, ദർ ആർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ്, INI. അപ്പൊ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഡിപെൻഡിങ് അപ്പോൺ യുവർ ആപ്റ്റിറ്റ്യൂഡ്, സി IITs, NITs, IIITs, ആൻഡ് ഇഫ് യു ആർ, ഇഫ് യു വുഡ് ലൈക്ക് ടു ഗോ ഫോർ മെഡിസിൻ, ദെൻ എയിംസ്, ദെൻ ജിപ്മർ, ലൈക്ക് ദാറ്റ്. സോ സിമിലർലി, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് ബെസ്റ്റ് എന്ന് നമ്മൾ പറയുമ്പോൾ, MHRD ഡയറക്ട്ലി ആക്ട് ഓഫ് ദി പാർലമെന്റ് പ്രകാരം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അവിടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതുപോലെ നമുക്ക് സ്ട്രീംസ് എടുക്കുകയാണെങ്കിൽ, സെൻട്രലി ഫണ്ടഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ദെൻ സ്റ്റേറ്റ് ഗവൺമെന്റ് കൺട്രോൾഡ് ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. സിമിലർലി ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റീസ്, ഫോർ എക്സാമ്പിൾ IISc, വേൾഡ് റാങ്കിംഗ് നോക്കിയാൽ ഒരുപക്ഷെ ഇന്ത്യയിൽ കുറച്ച് വർഷങ്ങളായി റാങ്ക് നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലെ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി പോലെ, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ യൂണിവേഴ്സിറ്റീസ്, അതേ ആ ബെസ്റ്റ് നല്ല യൂണിവേഴ്സിറ്റീസ് ആണ് ഐഡന്റിഫൈ ചെയ്യാൻ നമ്മൾ പഠിക്കണം. മോർ ഓവർ, ദർ ആർ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ്. ഇങ്ങനെയുള്ള ഒരു ലിസ്റ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ഇഫ് യു വുഡ് ലൈക്ക് ടു ഗോ ഫോർ എഞ്ചിനീയറിംഗ്, ദെൻ യു മേക്ക് ദ ലിസ്റ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഞാനത് ടെൻറ്റേറ്റീവ് ആയി ഞാൻ ഉണ്ടാക്കിയ ഒരു ലിസ്റ്റാണ്. സോ ദീസ് മേ ഓർ മേ നോട്ട് ബി യുവർ ചോയ്സ്. എനിവേ, നോക്കുക, ഞാനതിൽ NIT, IIIT, GFTI, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് സയൻസ് ആൻഡ് ടെക്നോളജി, IITs, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെട്രോളിയം ആൻഡ് എനർജി, RGIPT എന്നൊക്കെ പറഞ്ഞൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നാഷണൽ ഡിഫൻസ് അക്കാഡമി, നേവൽ അക്കാഡമി, ലൈക്ക് ദാറ്റ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കോഴ്സ് ഡിസൈഡ് ചെയ്യണം. രണ്ടാമത് നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യണം. യു മേക്ക് എ ലിസ്റ്റ്. സിമിലർലി മെഡിസിൻ, വിച്ച് വൺ ഈസ് ദ ബെസ്റ്റ് MBBS ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻ ഇന്ത്യ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും എല്ലാവരും ന്യൂഡൽഹി എയിംസ് പറയും. ദർ ആർ 18 എയിംസ്, അതിൽ ഡൽഹിയാണ് ഏറ്റവും നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത്. ആഫ്റ്റർ ദാറ്റ് വൺ ജിപ്മാർ, ദെൻ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ, റെക്കഗ്നൈസ്ഡ് ഗവൺമെന്റ് ആൻഡ് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജസ്, ലൈക്ക് ദാറ്റ്. യു കൻ മേക്ക് എ ലിസ്റ്റ് ലൈക്ക് ദിസ്. അതുപോലെ നമുക്ക് പ്യുർ സയൻസിൽ റിസർച്ച് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, യു കൻ ഡൂ വിത്ത് പ്യുർ സയൻസ് ഇൻ IISc, ലൈക്ക് ദാറ്റ്. ആൻഡ് ദർ ആർ അഗ്രികൾച്ചർ, large number of courses in agriculture, see, forestry, fisheries, horticulture, sericulture, dairy technology, dairy farm technology, like that. അതുപോലെ മെഡിക്കൽ അലൈഡിൽ നല്ല കോഴ്സുകൾ അവൈലബിൾ ആണ്. അതേഴ്സ് എന്നൊരു കാറ്റഗറിയോട് നമുക്ക് പരിഗണിക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ വളരെ എളുപ്പമാണ്. എനിവേ, വൺസ് അഗൈൻ ഐ എം കമ്മിങ് ടു ദ ഫസ്റ്റ് സ്ട്രീം, വിച്ച് ഈസ് നത്തിങ് ബട്ട് എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിംഗിൽ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഓർഡർ എക്സാക്ട്ലി ഇറ്റ് ഇസ് നോട്ട് ഇൻ ദ ഓർഡർ ഓഫ് ദ ക്വാളിറ്റി ഓഫ് ദാറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബിക്കോസ് ഐ ഐ ടി ഈസ് കമ്മിങ് ഹിയർ. ഞാൻ എൻ ഐ ടിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. ഐ ക്യാൻ ഗ്രൂപ്പ് ലൈക്ക് ദിസ്. ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്താൽ ആദ്യത്തെ ഫസ്റ്റ് സെറ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ഇഫ് യു വാണ്ട് ടു ഗെറ്റ് എൻ അഡ്മിഷൻ ദർ ഈസ് എ സിംഗിൾ എൻട്രൻസ് എക്സാമിനേഷൻ. എൻ ഐ ടിയിലേക്കും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജീസിലേക്കും ഗവൺമെന്റ് ഫണ്ടഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കും ഐ ഐ ഇ എസ് ടിയിലേക്കും ഒക്കെ നിങ്ങൾക്ക് ഒരു സിംഗിൾ എൻട്രൻസ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്താൽ മതിയാവും. ആ സിംഗിൾ എക്സാമിനേഷൻ പോലെ തന്നെയാണ് രണ്ടാമത്തെ സ്ട്രീം, ഐ മീൻ ദ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നോക്കുക, ഫസ്റ്റ് സെറ്റ് ഓഫ് എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇഫ് യു വാണ്ട് ടു ഗെറ്റ് അഡ്മിഷൻ ദർ, എല്ലാവർക്കും അറിയാം നിങ്ങൾ എഴുതേണ്ട എക്സാമിനേഷൻ ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ മെയിൻ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. ആൻഡ് ദിസ് ഈസ് കണ്ടക്ടഡ് ബൈ എൻ ടി എ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഇത് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ജെയിൻ മെയിൻ എന്ന് പറയുന്ന എക്സാമിനേഷൻ വഴി ഇവിടെയുള്ള അഡ്മിഷൻസ് മാത്രമല്ല, ദിസ് ഈസ് എക്സാക്ട്ലി എ ക്വാളിഫയിങ് എക്സാമിനേഷൻ ടു റൈറ്റ് ജെയിൻ അഡ്വാൻസ്. അപ്പൊ നിങ്ങൾ ജെയിൻ മെയിൻ ക്വാളിഫൈ ചെയ്ത് ജെയിൻ അഡ്വാൻസിലേക്ക് വന്നാൽ മാത്രമേ ജെയ് അഡ്വാൻസ് എഴുതി ഐ ഐ ടിസ് ഐ ഐ പി ആർ ജി ഐ പി ടി ഐ ഐ എസ് ടി പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അഡ്മിഷൻസിന് പറ്റുള്ളൂ. ഞാനിത് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് ജെയ് അഡ്വാൻസ് ഇറ്റ്സ് എ ടഫ് എക്സാം, ഐ മീൻ ജെയ് അഡ്വാൻസ് ഇസ് വെരി ടഫ്, അത്ര എളുപ്പത്തിലൊന്നും ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന എക്സാം അല്ല. ജെയ് മെയിൻ ഓൾസോ ഇസ് വെരി ടഫ്. സി 9.5 lakh സ്റ്റുഡൻസ് ഒക്കെ എഴുതിയാൽ ഒരു 2.5 lakh സ്റ്റുഡൻസ് ഒക്കെയാണ് ക്വാളിഫൈ ചെയ്യുക. അപ്പം അത്ര എളുപ്പമല്ല എന്നൊക്കെ ആൾക്കാർ പറയും. ബട്ട് ഓൾവേസ് വി ഷുഡ് ബി അവെയർ ഓഫ് ദ സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി ഓൾ ഓഫ് വി ഹാവ് എ റിസർവേഷൻ. റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാരുണ്ട്, അതേസമയത്ത് റിസർവേഷൻ അർഹതയുള്ള ആൾക്കാരുമുണ്ട്. നമ്മളത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ബട്ട് യു ഷുഡ് ബി അവെയർ ഓഫ് ഓൾ ദിസ് തിങ്സ്. സി ഓൾ ഓവർ ഇന്ത്യ, അക്കോർഡിംഗ് ടു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, 27% ഓബിസി റിസർവേഷൻസ് ആർ അവൈലബിൾ. 27% ദെൻ എസ് സി എസ് ടി ഇ ഡബ്ല്യു എസ് ലൈക്ക് ദാറ്റ് ആൻഡ് മോർ ഓവർ എ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഓൾസോ ഇസ് ദർ. അങ്ങനെയുള്ള ഒരു സീറ്റ് റിസർവേഷൻ ക്രൈറ്റീരിയ നമ്മുടെ ഇടയിലുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഒ ബി സി കാറ്റഗറിയിലുള്ള ആൾക്കാർ ദേ ഷുഡ് ബി നോൺ ക്രീമി ലെയർ, പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കില്ല. നോൺ ക്രീമി ലെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എക്സാക്ട്ലി നിങ്ങൾ അറിയണം. ഒരുപക്ഷെ നിങ്ങളുടെ പേരൻസ്, കുട്ടികളുടെ പേരൻസ് ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ അവരുടെ, നമ്മൾ നോർമലി പറയുക ആനുവൽ ഇൻകം ഷുഡ് ബി ലെസ് ദാൻ 8 lakhs എന്നാണ് നമ്മൾ പറയുക. പക്ഷെ 8 lakhsിനേക്കാൾ കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ പോലും ഒ ബി സി നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ ഗവൺമെന്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസർവേഷൻ റൂൾസ് ഒക്കെ ഒന്ന് ആൾക്കാർ ശ്രദ്ധിക്കണം. ഞാനിത് പറയാൻ കാരണം, ഓൾറെഡി ഐ സെഡ് ജെയ് മെയിൻ ക്വാളിഫൈ ചെയ്താലേ ജെയ് അഡ്വാൻസിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. സോ ഇൻ 2020 ഫോർ ക്ലിയർ ജെയ് മെയിൻ ആൻഡ് ടു കം ടു ജെയ് അഡ്വാൻസ്ഡ്, അതിന്റെ കട്ട് ഓഫ് പെർസെന്റൈൽ പറഞ്ഞിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ജനറൽ കാറ്റഗറിക്ക് ഇറ്റ് വാസ് 90.37, ഫോർ ഒ ബി സി 72.88. നോക്കുക, റിസർവേഷൻ ഉള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരു പക്ഷേ ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതകൾ ചെറിയ സ്കോറിൽ പറ്റും. 90 ഉം 72 ഉം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആൻഡ് ദിസ് ഇസ് ഫോർ എസ് ടി എസ് ടി ആൻഡ് ദിസ് ഇസ് ഇ ഡബ്ല്യു എസ് ആൻഡ് ദ ലാസ്റ്റ് വൺ ഇസ് ഫോർ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി. അവിടെയും ഒരു കൺഫ്യൂഷൻസ് ഉണ്ട് നമുക്ക്. ഔട്ട് ഓഫ് 300 ആണ് ജെയിയുടെ സ്കോർ വരിക, ജെയി മെയിൻ സ്കോർ. സോ ടു ക്വാളിഫൈ ടു ജെയ് അഡ്വാൻസ് ഔട്ട് ഓഫ് 300 പെർസെൻറ്റേജ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് 90.37 എന്നാണ് കാണുക. പലപ്പോഴും നമ്മൾ അതിനെപ്പറ്റി അവെയർ ആവണമെന്നില്ല, എസ്പെഷ്യലി വെൻ യു ആർ ഡൂയിങ് അവർ 11th and 12th ക്ലാസ്സസ് ആൻഡ് പേരൻസ് ഓൾസോ. അപ്പൊ നമ്മൾ കരുതുക പെർസെൻറ്റേജ് കാൽക്കുലേഷൻ ഈസ് സംതിങ് ഡിഫറെന്റ് ഫ്രം ദാറ്റ് ഓഫ് പെർസെൻറ്റേജ് കാൽക്കുലേഷൻ. ഔട്ട് ഓഫ് 300 90% എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് നോട്ട് പെർസെൻറ്റേജ്. നമ്മൾ കരുതുന്നത് 271, 90% ആണെങ്കിൽ അത് ഔട്ട് ഓഫ് 300 271 മാർക്ക് എന്ന റേഞ്ചിലൊക്കെ ആയിരിക്കും എന്ന് കരുതും. സോ 72% ആണെന്ന് തെറ്റിദ്ധരിച്ചാൽ ഇറ്റ് വിൽ ബി ഔട്ട് ഓഫ് 300 290. പക്ഷേ എക്സാക്ട്ലി പെർസെൻറ്റേജ് കാൽക്കുലേഷൻ ഇസ് സംതിങ് ഡിഫറെന്റ്, ഐ എം നോട്ട് ഗോയിങ് ടു ദാറ്റ് സെഷൻ. ഓർമ്മിക്കുക, നിങ്ങൾ കൃത്യമായ പെർസെൻറ്റേജിൽ ഡാറ്റ കളക്ട് ചെയ്താൽ യു ക്യാൻ സീ ദാറ്റ് 90.37% ഈസ് നോട്ട് 271 ഔട്ട് ഓഫ് 300, ബട്ട് ഇറ്റ് ഈസ് ഓൺലി പ്ലസ് ഓർ മൈനസ് 90.
കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം 90-ൽ നിന്നും ഒരു ചെറിയ പ്ലസ് ഓർ മൈനസ് രീതിയിലായിരുന്നു കഴിഞ്ഞ വർഷം 2020-ൽ ക്വാളിഫയിങ് സ്കോർ വന്നിരുന്നത്. സോ നൗ ലിസൺ, ഔട്ട് ഓഫ് 300 ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷനിൽ ഇഫ് യു ഗെറ്റ് 90 സ്കോർ, 90 മാർക്ക് മാത്രം ലഭിച്ചാൽ നിങ്ങൾ ജെഇ അഡ്വാൻസിൽ നിന്ന് ജെഇ മെയിനിൽ നിന്ന് ജെഇ അഡ്വാൻസിലേക്ക് ക്വാളിഫൈ ചെയ്യും. സോ ഫിക്സ് എ ടാർഗറ്റ്, നിങ്ങൾ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കണം. ആ പ്ലാൻ പ്രകാരം നിങ്ങൾ എന്താണോ ക്വാളിഫയിങ് സ്കോർ, റാങ്ക് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ റാങ്ക് ടാർഗറ്റ് ചെയ്ത് പഠിക്കണം. സോ ഔട്ട് ഓഫ് 300 ഗെറ്റിംഗ് 100 മാർക്സ് ഈസ് നോട്ട് അറ്റ് ഓൾ എൻ ഇഷ്യൂ. സോ വിത്ത് ദിസ് 100 മാർക്സ് ഇറ്റ്സെൽഫ് ജനറൽ കാറ്റഗറി സ്റ്റുഡൻസ് ക്യാൻ ക്വാളിഫൈ ഫ്രം ജെഇ മെയിൻ ടു ജെഇ അഡ്വാൻസ്. ആൻഡ് നൗ യു ലുക്ക്, ഇഫ് ഇറ്റ് ഇസ് ഓബിസി ഇറ്റ് ഈസ് ഓൺലി 72. ഞാൻ പറഞ്ഞു വരുന്ന ഇത്തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സും ഡാറ്റയൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല പ്ലാൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആൻഡ് പെൺകുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, സി ഇൻ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓൾ ഓവർ ഇന്ത്യ സൂപ്പർ ന്യൂമറി സീറ്റ്സ് ആർ അവൈലബിൾ ഫോർ ഫീമെയിൽസ്. 16% സൂപ്പർ ന്യൂമറി സീറ്റ്സ് ആർ അവൈലബിൾ. പെൺകുട്ടികളെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് കയറാൻ. അവരുടെ റാങ്ക് ഒക്കെ ഇത്ര കുറവാണെങ്കിൽ പോലും ദേ ഹാവ് പ്രിഫറൻസ്, ഇറ്റ് ഇസ് നോട്ട് സീറ്റ് റിസർവേഷൻ ബട്ട് സൂപ്പർ ന്യൂമറി സീറ്റ്സ്, അഡീഷണൽ ആയിട്ട് സീറ്റ്സ് കൊടുത്തുകൊണ്ട് 16% ഗേൾസിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നുണ്ട് ഇന്ത്യയിൽ. അതുപോലെ നമ്മളൊരു എക്സാമിനേഷനെ പറ്റി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എസ്പെഷ്യലി ജെഇ മെയിൻ പറയുമ്പോൾ നമ്മൾ ബിടെക് എന്നൊരു കാര്യം മാത്രമേ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. ബട്ട് ബേസ്ഡ് ഓൺ ജെഇ മെയിൻ ആൻഡ് ജെഇ അഡ്വാൻസ് യു ക്യാൻ സ്റ്റഡി പ്യുവർ സയൻസ് ഇൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ്. NIT-യിൽ നിങ്ങൾക്ക് ഫിസിക്സ് പഠിക്കാം, കെമിസ്ട്രി പഠിക്കാം, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് പഠിക്കാം, നമ്മുടെ പരമ്പരാഗതമായ ബിടെക് കോഴ്സുകൾ പഠിക്കാം, അല്ലെങ്കിൽ പുതിയ കോഴ്സുകൾ. മോർ ദാൻ 64 കോഴ്സസ് ആർ ഓഫേർഡ് ബൈ IITs ഇൻ ദ ലാസ്റ്റ് ഇയർ. അപ്പോൾ ഓർമ്മിക്കേണ്ടത് ബിടെക് മാത്രമല്ല, പ്യുവർ സയൻസ് ഇന്റഗ്രേറ്റഡ് BSMS പ്രോഗ്രാംസ് ഓൾസോ ആർ ദയർ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. വേറൊന്ന് ജെഇ മെയിനിനെ പറ്റി പറയുമ്പോൾ, ജെഇ മെയിൻ ഈസ് നോട്ട് ഓൺലി ഫോർ ദീസ് ബിടെക് ഓർ പ്യുവർ സയൻസ് അഡ്മിഷൻസ്. ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ പറയുന്ന നമ്മുടെ ജെഇ മെയിൻ എക്സാമിനേഷൻ ബേസ് ചെയ്തുകൊണ്ട് അഡ്മിഷൻസ് കൊടുക്കുന്നുണ്ട്. ആൻഡ് നോട്ട് ദിസ് വൺ, യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് പഴയ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, ദേ ആർ ഗിവിംഗ് അഡ്മിഷൻസ് ടു ഇന്റഗ്രേറ്റഡ് എംടെക് കമ്പ്യൂട്ടർ സയൻസ് ബേസ്ഡ് ഓൺ ജെഇ. അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. Similarly, Indian Institute of Science, BS Research Prakaram, one of the admission channels is JEE Main. JEE Main score prakaram aanu IIC il BSc research ne namakku chance kittu, channel open cheyidirukku. Similarly, International Institute of Information Technology, Hyderabad, we will get admission for BTech Computer Science Engineering and Electronics and Computer Science Engineering, Electronics and Communication Engineering based on JEE. Similarly, നേവൽ അക്കാഡമി, ഇന്ത്യൻ നേവി, നേവൽ അക്കാഡമിയിൽ 10+2 ബിടെക് കേഡറ്റ് എൻട്രി സ്കീം എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമി, നേവൽ അക്കാഡമി അഡ്മിഷൻസിൽ നേവിയിലേക്കുള്ള ബിടെക് സീറ്റുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്. അതും ജെഇ മെയിൻ വഴിയാണ്. സോ ലുക്ക്, ജെഇ മെയിൻ ഈസ് നോട്ട് ആൻ എൻട്രൻസ് എക്സാമിനേഷൻ മിയർലി ഫോക്കസ് ഓൺ NITs, IITs, സോ ആൻഡ് സോ. It is focusing on some other institutions just like University of Hyderabad, then International Institute of Information Technology, Indian Institute of Science and Naval Academy. ഇതൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ചില ചാനൽസ് ഉണ്ട് എന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കുക. ആൻഡ് ദിസ് ഇസ് അബൌട്ട് നാഷണൽ ഡിഫൻസ് അക്കാഡമി, നേവൽ അക്കാഡമി എക്സാമിനേഷൻ. ഞാൻ ഇനി കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. എഞ്ചിനീയറിംഗിനെ പറ്റി പറയുമ്പോൾ ബിറ്റ്സ്, Birla Institute of Technology and Science, they are offering very good opportunities for BTech courses. Similarly, Vellore Institute of Technology, then Kochi University of Science and Technology, and for marine courses we have Indian Maritime University, and Kerala is offering various engineering programs, around about 31 programs under Abdul Kalam Technological University. ആൻഡ് ഇതൊക്കെയാണ് നമുക്ക് എഞ്ചിനീയറിങ്ങിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ എഞ്ചിനീയറിംഗിൽ NIT, IIITs എന്നൊക്കെ പറയുന്ന ഒരു സ്കീം ഞാൻ എങ്ങനെയാണ് ഫോക്കസ് ചെയ്യുക എന്നുള്ള കാര്യമാണെന്ന് സൂചിപ്പിച്ചത്. ഓക്കെ, നൗ വി ക്യാൻ കം ടു മെഡിസിൻ. മെഡിസിനെ പറ്റി പറയുമ്പോൾ ഇപ്പൊ ഒറ്റ എക്സാമേ ഉള്ളൂ, NEET മാത്രം. എല്ലാവർക്കും പറയും NEET ഇസ് ഓൺലി എൻട്രൻസ് എക്സാമിനേഷൻ ഫോർ ഗെറ്റിംഗ് അഡ്മിഷൻസ് ടു MBBS, BDS, BAMS ആയുർവേദ, BHMS ഹോമിയോ, BSMS സിദ്ധ, BUMS യുനാനി, then veterinary science, agriculture, forestry, fisheries,
ഈ പറയുന്ന ഏതാണ്ട് 10 പ്രോഗ്രാംസിന് ഇപ്പോൾ ഇന്ത്യയിൽ നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ മാത്രമേ ഉള്ളൂ. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് എക്സാമിനേഷൻ ഫോർ മെഡിക്കൽ അഡ്മിഷൻസ്. നോക്കുക, എയിംസ് അഡ്മിഷൻസ് ആണെങ്കിലും ജിപ്മർ അഡ്മിഷൻസ് ആണെങ്കിലും AFMC അഡ്മിഷൻസ് ആണെങ്കിലും പ്യുവർലി വെറ്ററി സയൻസ് അഡ്മിഷൻസ് ഒക്കെ തന്നെയും നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ വഴി മാത്രമാണ്. സോ ദാറ്റ് ഈസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് നീറ്റ് എക്സാമിനേഷൻ. 15.5 lakh സ്റ്റുഡൻസ് ഒക്കെ എഴുതുന്ന കഴിഞ്ഞ വർഷം ഏറ്റവും അധികം ജാഗ്രതയോടുകൂടി നടത്തിയ ഒരു എക്സാമാണ് നീറ്റ്. കണ്ടക്ടിങ് ഏജൻസി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. അപ്പൊ നീറ്റിനെ പറ്റി പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മൾ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിനെ പറ്റി അവെയർ ആയിരിക്കണം. യു വിസിറ്റ് ദ വെബ്സൈറ്റ് ഓഫ് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി. മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലാസ്റ്റ് റാങ്ക് പൊസിഷൻസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാം. ദാറ്റ് മീൻസ് ഔട്ട് ഓഫ് 720 നമുക്ക് എത്ര സ്കോർ കിട്ടിയാലാണ് ഓൾ ഇന്ത്യ കോട്ടയിൽ MBBSന്റെ മൊത്തം സീറ്റുകളുടെ 15% ഓൾ ഇന്ത്യ കോട്ടയിൽ റിസർവ് ചെയ്തിട്ടുണ്ട്. ആ ഓൾ ഇന്ത്യ കോട്ട അഡ്മിഷൻസിന് നമുക്ക് അർഹത കിട്ടണമെങ്കിൽ ഏകദേശം എത്ര സ്കോർ വേണം എന്നുള്ള കാര്യം. ഫോർ എക്സാമ്പിൾ, ഇൻ 2020 ദ ക്ലോസിംഗ് റാങ്ക് വാസ് 15,038 ആൻഡ് കറസ്പോണ്ടിങ് മാർക്ക് വാസ് 611. അപ്പൊ ഒരു 611 മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ കിട്ടൂ എന്ന് മനസ്സിലാക്കി അത് ടാർഗറ്റ് ചെയ്ത് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് പഠിക്കണം. പഠിക്കാനുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. സിമിലർലി ഞാൻ നേരത്തെ പറഞ്ഞു, MBBSന്റെ 15% സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയിലും 85% സീറ്റ് അതായത് സ്റ്റേറ്റിനുമാണ് കൊടുത്തിരിക്കുന്നത്. സോ കേരളത്തിലുള്ള MBBSന്റെ ഗവൺമെന്റ് സീറ്റുകളിൽ 85% കീം എന്ന് പറയുന്ന സംവിധാനം വഴിയാണ് നമ്മൾ അത് അക്വയർ ചെയ്യുക. എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, കമ്മീഷൻ ഫോർ എൻട്രൻസ് എക്സാമിനേഷൻ വെബ്സൈറ്റ് വഴിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നീക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ MBBS, BDS, ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി, BSc അഗ്രികൾച്ചർ, ഫോറസ്ട്രി, ഫിഷറീസ്, വെറ്ററിനറി സയൻസ് അഡ്മിഷൻസ് ഒക്കെ തന്നെയും കേരളത്തിലെ അഡ്മിഷൻസ് കീം വഴിയാണ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എഞ്ചിനീയറിംഗ് അഡ്മിഷൻസും കീം വഴിയാണ് എന്നൊന്ന് ഓർത്തു വെക്കുക. കേരളത്തിലെ കാര്യം പറയുമ്പം നോക്കേണ്ടത്, നമ്മൾ നേരത്തെ OBC എന്ന് പറഞ്ഞ കാറ്റഗറിയെ കേരളത്തിൽ സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷനലി ബാക്ക്വേർഡ് ക്ലാസ്സസ് ഒന്ന് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓരോ കാസ്റ്റ് വൈസ് സീറ്റ് റിസർവേഷൻ ഗവൺമെന്റ് പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഴവ, മുസ്ലിം, ബാക്ക്വേർഡ്, ഹിന്ദു, ലാറ്റിൻ, വിശ്വകർമ്മ, കുശവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാറ്റഗറിയിലും സെപ്പറേറ്റ് റാങ്ക് പൊസിഷൻസ് ആണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ നീറ്റ് പോലുള്ള എക്സാംസ് പ്ലാൻ ചെയ്ത് MBBS പോലുള്ള എക്സാംസിലേക്ക് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ വാട്ട് ഷുഡ് ബി യുവർ സ്കോർ റിക്വയർഡ് ഫോർ ഗെറ്റിംഗ് ആൻ അഡ്മിഷൻ ഇൻ എ പർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് പഠിക്കണം. നോക്കുക, MBBSന്റെ ഒരു എക്സാമ്പിൾ മാത്രം ഞാൻ പറയാം. MBBSന് കഴിഞ്ഞ വർഷം ഗവൺമെന്റ് സീറ്റ് കേരള റാങ്ക് 962 ക്ലോസ് ആയി ഇൻ ദ ലാസ്റ്റ് ഇയർ. അതിന്റെ കറസ്പോണ്ടിങ് ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് 6,101 ആയിരുന്നു. അതിന്റെ കറസ്പോണ്ടിങ് സ്കോർ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് 720 ഇറ്റ് വാസ് 641 ആയിരുന്നു. അതേസമയത്ത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെങ്കിൽ ഇറ്റ് വാസ് ഓൺലി 607, ആൻഡ് ഇഫ് ഇറ്റ് ഇസ് മുസ്ലിം 611, ആൻഡ് ഇഫ് ഇറ്റ് ഇസ് ബാക്ക്വേർഡ് ഹിന്ദു 612, ലൈക്ക് ദാറ്റ്. SC ST 430, 320, ധീവര 506, ഇങ്ങനെയൊക്കെ മാർക്കിൽ വേരിയേഷൻസ് ഉണ്ട്. സോ ഡിപ്പെൻഡിങ് അപ്പോൺ യുവർ കാറ്റഗറി, നിങ്ങളുടെ കാറ്റഗറി ഏതാണ് എന്നുള്ള കാര്യം ഐഡന്റിഫൈ ചെയ്യണം. ഞാൻ പറഞ്ഞു 12 കാറ്റഗറികളിലായിട്ടാണ് കേരളത്തിൽ അഡ്മിഷൻസ്. അത് ഒന്ന് നന്നായി മനസ്സിലാക്കി വെച്ച് ഫിക്സ് യുവർ ടാർഗറ്റ്. എനിക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBSന് സീറ്റ് കിട്ടണമെങ്കിൽ എനിക്ക് വേണ്ട റാങ്ക് എത്ര, എനിക്ക് വേണ്ട മാർക്ക് എത്ര എന്ന് നേരത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് ഇറ്റ്. സോ പ്ലാനിങ് ഈസ് മോർ ഇമ്പോർട്ടൻറ്റ് തിങ്. പ്ലാൻസ് ആർ നത്തിങ്, പ്ലാനിങ് ഈസ് എവറിഥിങ്. അത് ഡിപ്പെൻഡിങ് അപ്പോൺ ദ സിറ്റുവേഷൻസ് നമ്മൾ അതാത് സമയങ്ങളിൽ നന്നായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ സ്റ്റഡി ദ സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ടു ഓൾ ദിസ് തിങ്സ്. എനിവേ, കേരളത്തിലെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദിസ് ഇസ് സ്കീം എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ ആൻഡ് മെഡിക്കൽ കോഴ്സസ്. മോർ ദാൻ 31 കോഴ്സസ് ആർ ഓഫേർഡ് ഇൻ ദ ലാസ്റ്റ് ഇയർ. ഇപ്പോൾ കോൾ ഫോർ ചെയ്തിട്ടുണ്ട് സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പ്രോസ്പെക്ടസ് ദേ വിൽ റിലീസ്. സോ ദാറ്റ് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ കോഴ്സിന് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എനിവേ, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ആർക്കിടെക്ചർ പോലുള്ള കോഴ്സുകൾ ചെയ്യണമെങ്കിൽ ദേ ആർ ഓഫറിങ് പർട്ടിക്കുലർ കോഴ്സസ് നാറ്റ് നാഷണൽ നാഷണൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഇൻ ആർക്കിടെക്ചർ. കേരളത്തിൽ നമുക്ക് ആർക്കിടെക്ചർ പഠിക്കണമെങ്കിൽ നാച്ച പോലെയുള്ള എക്സാംസ് ക്വാളിഫൈ ചെയ്യണം. അപ്പൊ അത്തരത്തിലുള്ള എക്സാംസിനെ പറ്റി നമ്മളൊന്ന് അവെയർ ആയിരിക്കണം.
എനിവേ ഞാനിപ്പോ എഞ്ചിനീയറിംഗ് ഒന്ന് സമ്മറൈസ് ചെയ്തു, മെഡിക്കൽ ഒന്ന് സമ്മറൈസ് ചെയ്തു, ഇനി എനിക്ക് പ്യുവർ സയൻസും അഗ്രികൾച്ചറും മെഡിക്കൽ അലീഡും അതേഴ്സ് ഒക്കെ പറയണം, ഞാനൊന്ന് സ്കിപ്പ് ചെയ്ത് പറഞ്ഞു പോവാം. സോ റിമെമ്പർ ദിസ് എക്സാമിനേഷൻ, കിഷോർ വൈജ്ഞാനിക് പ്രോത്സാഹൻ യോജന KVPY എന്ന് പറയുന്ന എക്സാമിനേഷൻ കുട്ടികളൊന്ന് ഓർത്ത് വെക്കുക. KVPY, കിഷോർ വൈജ്ഞാനിക് പ്രോത്സാഹൻ യോജന, ദിസ് ഈസ് എ ഫെലോഷിപ്പ് എക്സാമിനേഷൻ, ബട്ട് യു വിൽ ഗെറ്റ് അഡ്മിഷൻസ് ഇൻ IISc, സിമിലർലി ISERS ആൻഡ് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ബേസ്ഡ് ഓൺ KVPY. ഫെലോഷിപ്പ് എക്സാമിനേഷൻ ആണ് എന്നാൽ പോലും അഡ്മിഷൻ ചാനലായി കൂടെ മാറുന്ന ഒരു എക്സാമാണ് KVPY എന്ന് പറയുന്ന എക്സാമിനേഷൻ. അത് SA, SX, SB എന്ന് പറയുന്ന മൂന്ന് സ്ട്രീംസുകളിലുണ്ട്. ക്ലാസ് 11th പഠിക്കുമ്പോൾ തന്നെ നമുക്ക് SA എന്ന് പറയുന്ന എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് ക്വാളിഫൈ ചെയ്താൽ IISc-യിലും ISERS-ലും ഒക്കെ നമുക്ക് സീറ്റ് റിസർവേഷൻസ് ഉണ്ട്. സോ ജസ്റ്റ് ട്രൈ ടു റൈറ്റ് ദിസ് എക്സാമിനേഷൻ. കിഷോർ വൈജ്ഞാനിക് പ്രോത്സാഹൻ യോജന വെരി ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ ഞാൻ പ്യുവർ സയൻസ് റിസർച്ചുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഉറപ്പായിട്ടും IISc തന്നെയാണ്. അവിടെയുള്ള അഡ്മിഷൻ ചാനൽസ് ഒന്ന് ഞാൻ പറഞ്ഞു, KVPY, JEE/Main ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നീറ്റ് വഴിയും അഡ്മിഷൻസ് ഉണ്ട്, JEE അഡ്വാൻസ് വഴിയും അഡ്മിഷൻസ് ഉണ്ട്. സി യു ക്യാൻ ഡു റിസർച്ച്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഐദർ ബയോളജി, കെമിസ്ട്രി, എൻവയോൺമെന്റ് സയൻസ്, മെറ്റീരിയൽ മാത്തമാറ്റിക്സ്. അതുപോലെ സിമിലർലി വി ഹാവ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച്, ISERS-ൽ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാം. ദേ ആർ ഓഫറിംഗ് BS/MS ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാംസ്. സിമിലർലി വി ഹാവ് നാഷണൽ എൻട്രൻസ് സ്ക്രീനിങ് ടെസ്റ്റ്, NEST എന്ന് പറയുന്ന എക്സാമിനേഷൻ വഴി NICER-ൽ നമുക്ക് അഡ്മിഷൻസിന് സാധ്യതയുണ്ട്. പ്യുവർ സയൻസ് ആണ്, റിസർച്ച് ആണ് എന്ന് ഓർത്ത് വെക്കുക. സിമിലർലി യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്, ഞാൻ നേരത്തെ പറഞ്ഞ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചെന്നൈ മാത്തമാറ്റിക്കൽ, മാത്തമാറ്റിക്സിൽ നല്ല കഴിവുള്ള കുട്ടികളെ സംബന്ധിച്ച് BStat, BMath എന്നൊക്കെ പറഞ്ഞ് മാത്തമാറ്റിക്സിന്റെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനം ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് പോയി പഠിക്കാനുള്ള സിറ്റുവേഷൻസ് അവൈലബിൾ ആണ്. അഗ്രികൾച്ചർ കോഴ്സുകളൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ദർ ഇസ് ഓൺലി വൺ എൻട്രൻസ് എക്സാമിനേഷൻ ഫോർ ഗെറ്റിംഗ് അഡ്മിഷൻസ് ഇൻ ഓൾ ഇന്ത്യ കോട്ട. അതിന്റെ പേര് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ച്, AIEEE എന്ന് പറയുന്ന എക്സാം ആണ്. മോർ ദാൻ 11 കോഴ്സസ്, അറൌണ്ട് അബൌട്ട് 3000 സീറ്റ്സ് ആർ അവൈലബിൾ ഓൾ ഓവർ ഇന്ത്യ അണ്ടർ ദിസ് ICAR അഗ്രികൾച്ചർ. ദെൻ സിമിലർലി നമുക്ക് ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവാം. സി ഇൻ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഡൽഹി ഉൾപ്പെടെ, നിംഹാൻസ് ഉൾപ്പെടെ, ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ ഉൾപ്പെടെ നല്ല അഡ്മിഷൻസിന്റെ പോസിബിലിറ്റീസ് പാരാമെഡിക്കലിലുണ്ട്. എസ്പെഷ്യലി കോഴ്സസ് ലൈക്ക് BASLP, ഓഡിയോളജി, സ്പീച്ച് ലാംഗ്വേജ്, പാത്തോളജി പോലെയുള്ള കോഴ്സുകൾ ഡിഗ്രി കഴിഞ്ഞാൽ അതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ പറ്റും. അതുപോലെ റിസർച്ച് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്, അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സ്ട്രീമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്. ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നു സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ പറ്റിയിട്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റീസിന്റെ കൺസോർഷ്യം ഉണ്ട്, ദേ ആർ കണ്ടക്ടിങ് ആൻ എക്സാമിനേഷൻ വിച്ച് ഈസ് ഓൺ എ ക്യൂ സെറ്റ്. നോക്കുക, ഇഷ്ടം പോലെ കോഴ്സസ് ഉണ്ട്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് വരെ ഇതിൽ വരുന്നുണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് കോമൺ എൻട്രൻസ് ടെസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. സിമിലർലി ഡൽഹി യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് ഈസ് ദയർ, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി ഇസ് ദയർ, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്. Then in Chennai, you can study Humanities and Social Science Examination. They are offering HSEE in an examination by Humanities. Integrated MA program. In this program, you can study science and science. NCHM-CET courses. That's why you have tourism and travel and tourism. There are great courses offered. There are opportunities for you. So it always seems impossible until it's done. ഒരു കാര്യം നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എത്തുന്നത് വരെ നമ്മളെ സംബന്ധിച്ച് ഇമ്പോസിബിൾ ആണ് എന്ന് ഓർത്തുള്ള ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ചെറിയ ഒരു സമയം കൊണ്ട് പറയാനുള്ളത്. എനിവേ, താങ്ക് യു വെരി മച്ച്. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഐ വിൽ ട്രൈ ടു ആൻസർ ഓൾ യുവർ ഡൗട്ട്സ്. വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച്. താങ്ക് യു ബോബി സർ, ഇറ്റ് വാസ് വെരി ഇൻഫോർമേറ്റീവ്. സാർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പാരന്റ്സിന്റെ അടുത്ത് പറഞ്ഞത്, ഇറ്റ് വുഡ് ബി ഗ്രേറ്റ്, ഒരു പേനയും പേപ്പറും അല്ലെങ്കിൽ കാർഡ് ഉണ്ടാകും ഗ്രേറ്റ് എന്ന് പറയാനും കാരണം അതുകൊണ്ടിട്ടാണ്. സോ ഐ വിൽ ജസ്റ്റ് സ്വിച്ച് ടു രഞ്ജിത് സർ. ഹായ് രഞ്ജിത് സർ, എനിത്തിങ് യു വാണ്ടഡ് ടു ആഡ് അപ്? വി ആർ ഓൾസോ വെയിറ്റിംഗ് ടു ഹിയർ ഫ്രം യു. താങ്ക് യു ബോബി സാറിന്റെ മനോഹരമായ ക്ലാസ് നമ്മൾ കേട്ടു അല്ലെ. ഒരു എന്താ പറയാ, കരിയറിന്റെ പെരുമഴ നമ്മളെ മുന്നിലെത്തി.
എനിക്ക് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോ ചിലപ്പോ നമുക്ക് ഒന്നിച്ചും ഡൈജസ്റ്റ് ആയിക്കോണമെന്നില്ല. ഒരുപാട് ഡാറ്റാസ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ അതിൻ്റെ ഉള്ളിൽ എത്ര ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ ഉള്ളിൽ തെറഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ എത്ര എണ്ണം നമ്മളെ ബ്രെയിനിൽ കയറിയിട്ടുണ്ടാവും എന്ന് വെച്ചാൽ മിക്കവാറും നമ്മൾ പ്ലാൻ ചെയ്ത ഏതെങ്കിലും കോഴ്സ് മാത്രം. അത് മതി സമയമാണല്ലോ നമ്മളെ മുന്നിൽ, നാളല്ലല്ലോ എൻട്രൻസ് നടക്കുന്നത്. അപ്പോ അതിന് ഇപ്പൊ ലേണേഴ്സ് നോട്ടിന്റെ ഭാഗത്ത് പറയാനുള്ളത് നമുക്ക് ഏതെങ്കിലും കോഴ്സിന് ചേരാൻ എന്താ ചെയ്യേണ്ടത്, ഇതിലിരിക്കണ മെജോറിറ്റീൻ്റെയും ഉള്ളിലുള്ള ഡൗട്ട്. സാറ് കുറെ കാര്യങ്ങൾ പറഞ്ഞു, 720 എന്താണ് പറയാ എത്ര മാർക്ക് കിട്ടണം, എന്റെ കുട്ടിക്ക് ഇത് കിട്ടുമോ, അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് ഇത്രയും മാർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ. നമ്മളെപ്പോഴും അങ്ങനെയാണ്, ഇപ്പൊ ഈ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടാലും നമ്മളെ ഉള്ളിലുള്ള ചിന്ത എന്റെ കുട്ടിക്ക് ഇത് കിട്ടുമെന്നാണ്, അതാണ് മെയിൻ തോട്ട്. അതിനു വേണ്ടിയാണ് മെയിൻ ആയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ടാവുക. അപ്പൊ അതിന് നിങ്ങളെ സഹായിക്കാൻ ലേണേഴ്സ് നോട്ട്, ഇപ്പൊ സാറ് പറഞ്ഞ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് അത് കാണിക്കുന്ന ഐഡിയ സിമ്പിൾ ആണ്. ഇപ്പോ എന്താണ് പറയാ ഗൾഫ് മേഖലയിൽ വർക്ക് ചെയ്യാണ് നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ നന്നായിട്ട് ഓപ്പർച്യൂണിറ്റീസ് അറിയാം, കാരണം അവിടെ ഞങ്ങളെക്കാൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കണ്ടിട്ടാണ് നിങ്ങൾ ജീവിക്കണേ. ഇത്രയും കോഴ്സുകൾ നമ്മളെ മുന്നിലുണ്ട്. ഇനി മെയിൻ ടോപ്പിക്, നമ്മളെ ഇന്നത്തെ മീറ്റിംഗിന്റെ മെയിൻ ഉദ്ദേശം അല്ലെ, പണ്ട് നമ്മളെ നാട്ടിൽ ഇതിലെ മലയാളികളാണ് മെജോറിറ്റി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണേ. എന്റെ അച്ഛൻ്റെ അമ്മ പറഞ്ഞൊരു സെന്റൻസ് ഉണ്ടായിരുന്നു, 1 രൂപ കൊടുത്താൽ മക്കത്തുനിന്ന് 1 കൊട്ട ഈത്തപ്പഴം കിട്ടും, പെശകിയാൽ 1.5 കൊട്ട കിട്ടുന്നെ. അത് ഇവിടെ കേരളത്തിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മക്കത്ത് എത്തിയിട്ടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതേപോലെ എന്റെ കുട്ടിക്ക് ഈ കോഴ്സ് കിട്ടുമല്ലേ, അതാണ് പ്രൈം കൺസേൺ. അപ്പൊ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതും കൂടെ കൺസർ ആഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതില് ഞങ്ങൾ തരണ ഓഫർ, ഈ കോഴ്സുകളിലേക്ക് എത്തിക്കാനുള്ള കണ്ടന്റ് ട്രാൻസാക്ഷൻ നടത്തും. കൃത്യമായിട്ട് ഒരു ആവറേജ് ലെവൽ സ്റ്റുഡന്റ് ആണെങ്കിൽ പോലും അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, കണ്ടന്റ് കൃത്യമായിട്ട് നമ്മളെ സിലബസ് കൃത്യമായിട്ട് കുട്ടികളിൽ എത്തിക്കും. അതിന് വേണ്ട സീരിയസ് ടെസ്റ്റുകൾ നടത്തും. ആ സീരിയസ് ടെസ്റ്റുകൾ നടത്തിയതിന്റെ റിസൾട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. അതിലൊരു കമ്പാരിസൺ സ്റ്റഡി നടത്തിയിട്ട് അവരുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോഗ്രസ് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് എത്തിക്കാൻ വെച്ചാൽ ഒരുപാട് ടോപ്പേഴ്സിന് മാത്രം ഉള്ള കാര്യം എന്നുള്ള രീതിയിലല്ല ചിന്തിക്കേണ്ടത്. പകരം എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റണേ, ഏതെങ്കിലുമൊക്കെ ഒരു നല്ല കോളേജിൽ എത്താൻ ഒരുവിധം എല്ലാ കുട്ടികൾക്കും പറ്റും. ഇപ്പൊ സാറ് പറഞ്ഞ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് അത് എല്ലാവർക്കും ഉള്ളതല്ലേ, ഇതിൽ ഏതെങ്കിലുമൊക്കെ കിട്ടാൻ നമുക്ക് ചാൻസ് ഉണ്ട്, നല്ല ഏതെങ്കിലും കിട്ടാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസ് തരിക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ലേണേഴ്സ് നോട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പാർട്ടായിട്ട് പറയാനുള്ളതാണ്. അപ്പൊ അതിലേക്ക് എത്താൻ എന്റെ കുട്ടി, ഇപ്പൊ ചില ആളുകളെങ്കിലും ചിന്തിക്കേണ്ടതാണ് എന്റെ കുട്ടിയുടെ ആവറേജ് ലെവലാണല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ NIT അല്ലെങ്കിൽ IIT, AIIMS, ജിപ്മർ ഇതിലൊക്കെ ഇപ്പൊ എന്റെ കുട്ടി കയറുമോ, തിരിച്ചാലോചിച്ചാ മതി. 2 കൈയും 2 കാലും 1 തലയുള്ള കുട്ടികൾ തന്നെയല്ലേ ഇവിടെ ഉള്ളത്, അല്ലാണ്ട് 25 തലയും 46 കാലുള്ള കുട്ടികളും നല്ല ജിപ്മറിൽ കയറണത് സാധാരണ കുട്ടികൾ തന്നെയാണ്. പക്ഷെ അതിലൊരു ചെറിയ വ്യത്യാസം, അവരൊന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകേണ്ടത് മാത്രം. അപ്പോ ആ ഒരു സംഭവത്തിന് നിങ്ങളുടെ സ്കൂൾ എഡ്യൂക്കേഷന്റെ കൂടെ ഒരു എന്താ പറയുക സപ്പോർട്ടിങ് ഹാൻഡ്, അതാണ് ലേണേഴ്സ് നോട്ട് ഉദ്ദേശം എന്നാണ് നിങ്ങളോട് അറിയിക്കേണ്ടത്. ഓക്കെ, ഇപ്പോ സാറ് കുറേ കോഴ്സുകളെ പറ്റി പറഞ്ഞു, ആ കോഴ്സുകളിലേക്ക് എത്താൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ കൺസേണിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് ആവറേജ് ലെവലിലെ കുട്ടിക്ക് പോലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യും. അതേപോലെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് വെക്കും, ഓരോ പാർട്ട് കഴിയുമ്പോഴും അതിൽ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഡൗട്ടുകൾ തീർക്കാനുള്ള സെഷൻസ് വെക്കും. അതേപോലെ പ്രോപ്പർ ഇന്ററാക്ഷൻ നടത്തും, ഓരോ സമയത്തും ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നിങ്ങളെ കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് എത്തും, അതിനനുസരിച്ച് നിങ്ങൾ റെസ്പോണ്ട് ചെയ്താൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സോ ഇൻസ്റ്റിറ്റ്യൂഷനും പാരന്റ്സും തമ്മിലൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനും പ്രോപ്പർ ആയിട്ട് ഡാറ്റാസ് നിങ്ങളുടെ കുട്ടികളുടെ അടുത്തേക്ക് ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികൾക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കുക. എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കോഴ്സിലേക്ക് എത്താൻ പറ്റും, അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ കിട്ടുന്നുള്ള ആ ഒരു ഉറപ്പ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. താങ്ക് യു. താങ്ക് യു സാർ. താങ്ക് യു. പറഞ്ഞ പോലെ ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പ്ലീസ്, ഇടയ്ക്ക് സാർ പറഞ്ഞൊരു കാര്യം ഞാൻ 100% സി നമുക്ക് ഹൗ ടു മേക്സ് പ്ലാൻസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 100%
അപ്പൊ അതില് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നമുക്ക് ജെയ് മെയിനിൽ നിന്ന് ജെയ് അഡ്വാൻസിലേക്ക് ക്വാളിഫൈ ആണെങ്കിൽ ഇറ്റ് ഈസ് റിക്വയർഡ് ഓൺലി ഒരു 100 മാർക്ക് മാത്രമേ വേണ്ടൂ 75 ക്വസ്റ്റ്യൻസ് ആർ ദർ ഔട്ട് ഓഫ് 75 ക്വസ്റ്റ്യൻസ് ഓൺലി 25 ക്വസ്റ്റ്യൻസ് ആർ റിക്വയർഡ് ടു ക്വാളിഫൈ ഫ്രം ജെയ് മെയിൻ ടു ജെയ് അഡ്വാൻസ് നേരത്തെ മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് ഇതുപോലെ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റത്തിലൂടെ പോകുന്ന കുട്ടിയെ സംബന്ധിച്ച് ഔട്ട് ഓഫ് 300 സ്കോർ ഉണ്ടാക്കുക 25 ഔട്ട് ഓഫ് 75 ക്വസ്റ്റ്യൻസ് 50 ക്വസ്റ്റ്യൻസ് ആർ നോട്ട് റിക്വയർഡ് എന്ന് ആലോചിച്ച് 25 ചോദ്യങ്ങൾ മാത്രം കറക്റ്റ് ആക്കിയാൽ പോലും നമുക്ക് കയറി പറ്റാവുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വലിയ നിരകൾ തന്നെയുണ്ട് അപ്പൊ സാറ് പറഞ്ഞ പോലെ ഏത് ആവറേജ് കുട്ടിയെ സംബന്ധിച്ചും വ്യക്തമായ ഒരു പ്ലാനോടുകൂടി ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞാൽ അവർക്ക് അതിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപെൻഡിങ് ഓൺ യുവർ ആപ്റ്റിറ്റ്യൂഡ് ഞാൻ നേരത്തെ ഒരു കുട്ടിയതിനായിട്ട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു ഞാൻ അത് ആൻസർ ചെയ്തിരുന്നില്ല നമ്മളുടെ സ്ട്രെങ്തും വീക്ക്നസ്സും മനസ്സിലാക്കി നമുക്ക് തന്നെ അത് ഐഡന്റിഫൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഫോർ എക്സാമ്പിൾ ഇപ്പം മെഡിസിന് പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് നല്ലൊരു മെമ്മറി പവർ ഉണ്ടാവണം കാരണം ബയോളജിയിൽ ഔട്ട് ഓഫ് 90 ക്വസ്റ്റ്യൻസിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഓർമ്മിച്ച് വെക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാകണം അപ്പൊ അതിന് ഒരു പക്ഷേ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്ത് ഒരു 2-3 മന്ത്സ് കഴിയുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ഒരു എബിലിറ്റി ഒക്കെ ക്ലിയർ ആയി വരിക ആ സമയത്ത് അവർ ഡിസിഷൻ എടുത്ത് അത് പ്രാക്ടീസ് ചെയ്യുക എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഒരു 10 എക്സാംസ് എങ്കിലും കുട്ടികളെ എഴുതണം ആ 10 എക്സാംസിന് ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുകയും എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ അതിലെ ബെസ്റ്റ് ഓപ്ഷൻസ് നമുക്ക് നോക്കിയിട്ട് നല്ല അഡ്മിഷൻ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല രഞ്ജിത് സാർ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ടിംഗ് സിസ്റ്റം ഷുഡ് ബി വെരി വെരി സ്ട്രോങ് ആൻഡ് ഐ തിങ്ക് ദാറ്റ് സപ്പോർട്ടിംഗ് സിസ്റ്റം ഈസ് ഹിയർ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഓഷൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നാണ് എനിക്ക് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് പറയാനുള്ളത് എനിവേ താങ്ക് യു വെരി മച്ച് താങ്ക് യു സർ ഫോർ കോംപ്ലിമെന്റ് ദി കമന്റ് ഓഫ് രഞ്ജിത് സാർ രഞ്ജിത് സാർ പറഞ്ഞതിന് കോംപ്ലിമെന്റ് ചെയ്യുന്നതിന് വെരി മച്ച് താങ്ക് യു ലേണേഴ്സിനോട്ട് ഓഫർ ചെയ്യുന്നതും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതായത് പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ യു ഷുഡിങ് നീഡ് ടു ബി വറീഡ് ഇത് എത്തിപ്പെടാൻ പറ്റുമോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ എന്റെ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാവുന്നതാണ് ബട്ട് വി ആർ കോംപ്ലിമെന്റിങ് ഇറ്റ് നേരത്തെ ഇവിടെ പറഞ്ഞ പോയിന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പ്ലാൻ ചെയ്യുന്ന രീതിക്കാണ് നമ്മുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് അപ്പൊ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്താലും അതേപോലെ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു ലേണിംഗ് സിസ്റ്റം ഉണ്ട് എന്നുണ്ടെങ്കിലും ടൈംലി ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ടൈംലി എക്സാമിനേഷൻസ് എല്ലാം നടക്കുകയാണെങ്കിലും ഇതെല്ലാം നമുക്ക് ആ രീതിയിൽ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡന്റ് ആണ് നമുക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നതും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് അത് കാസ്കേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതും ആ ഒരു രീതി തന്നെയാണ് പിന്നെ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ 100% ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സസ് തന്നെയാണ് എടുത്തു കൊടുക്കുന്നത് നമുക്ക് അതിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള ലേണിംഗ് മെറ്റീരിയൽസും നേരത്തെ പറഞ്ഞ പോലെ എക്സാമിനേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും ഇനി നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അല്ലെങ്കിൽ പാരന്റ്സിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വി ക്യാൻ അഡ്രസ് ദാറ്റ് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് മേക്ക് യൂസ് ഓഫ് ദിസ് പ്ലാറ്റ്ഫോം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ട് അത് യൂസ് ചെയ്യാതിരിക്കരുത് എന്നുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ പാരന്റ്സിന് ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കുറെ ഒരു ഇൻഫോർമേഷൻസ് വന്നിട്ടുണ്ടാവും എന്ന് എനിക്കും മനസ്സിലാവുന്നുണ്ട് ബട്ട് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് ഏതെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് വേണം എനിത്തിങ് ദാറ്റ് യു ഫൈൻഡ് ഇറ്റ് ആസ് എ ഡിഫിക്കൽട്ടി ഒരു തോട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ബി ഓപ്പണർ കാരണം 20-25 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പോ ഗോപി സാർ ആണെങ്കിൽ പോലും സെക്കൻഡറി സീനിയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ലെവലിലൊക്കെ കരിക്കുലം ഡെവലപ്മെന്റ് ടീച്ചേഴ്സ് ട്രെയിനിങ് ടെക്സ്റ്റ് ബുക്ക് പ്ലാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് അതേപോലെ തന്നെ എന്തൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ കോഴ്സ് ഏത് സമയത്ത് എങ്ങനെ ഏത് രീതിയിൽ ട്രെയിൻ ചെയ്യണം എന്നുള്ളതെല്ലാം അറിയാവുന്ന ആൾക്കാരാണ് നമുക്കിവിടെ ഇപ്പൊ നമുക്കൊരു സിദ്ധാർത്ഥ് നമ്മുടെ അടുത്ത് കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു വൺ സെക്കൻഡ് ഞാൻ സിദ്ധാർത്ഥിന്റെ ക്വയറി എന്താണെന്നൊന്ന് എടുത്തു നോക്കോട്ടെ ഐ മീൻ ഇഫ് സംവൺ ക്യാൻ സീ ദാറ്റ് ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ അതെ അതെ സാർ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇൻ നീറ്റ് എക്സാം അതാണ് ചോദിച്ചേക്കുന്നത് 45 question physics, 45 question chemistry, 45 botany, 45 zoology, total 180 questions.
ഒരു ക്വസ്റ്റിന് 4 മാർക്ക് തെറ്റിച്ചാൽ മൈനസ് 1 720 മാർക്ക് ടോട്ടൽ ഓക്കെ 45 ക്വസ്റ്റ്യൻ കെമിസ്ട്രി 90 ക്വസ്റ്റ്യൻ ബയോളജി അത് ബോട്ടണി ആൻഡ് സുവോളജി 90 ക്വസ്റ്റ്യൻ ശരിയാക്കണ ക്വസ്റ്റിന് 4 മാർക്ക് തെറ്റിച്ചാൽ മൈനസ് 1 ഓക്കെ സിദ്ധാർത്ഥ് ഈ ഒരു ആൻസർ ക്ലിയർ ആയിരിക്കും എന്ന് ദാറ്റ് ഐ ഹോപ്പ് ഇറ്റ് ഈസ് ക്ലിയർ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം എനിത്തിങ് എൽസ് യാ താങ്ക് യു സിദ്ധാർത്ഥ് താങ്ക് യു ഫോർ യുവർ റെസ്പോൺസ് വേറെ ആർക്കെങ്കിലും യാ ജാഫർ ഒരു കാര്യം ചോദിക്കുന്നുണ്ട് ക്യാൻ ഐ നോ മോർ അബൌട്ട് ലേണേഴ്സ് നോട്ട് ജാഫർ ലേണേഴ്സ് നോട്ട് വി ആർ മെയിൻലി ഡീലിംഗ് വിത്ത് ട്യൂഷൻ ആൻഡ് നീറ്റ് ജെഇഇ എൻട്രൻസിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും ഇതേപോലത്തെ ഫാക്കൽറ്റീസും എല്ലാമാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത് NIIT നിന്നും ഇതേപോലെ ബോബി സാറിനെ പോലെയുള്ള ആൾക്കാരുടെ ഒക്കെ സപ്പോർട്ട് വഴിയാണ് നമ്മൾ ചെയ്യുന്നത് മോർ ഡീറ്റെയിൽസ് ജാഫർ ഇഫ് യു കുഡ് ഡ്രോപ്പ് യുവർ നമ്പർ മോർ ഡീറ്റെയിൽസ് ആയിട്ട് വിൽ ഗെറ്റ് ബാക്ക് ടു യു സഫ കബീർ ചോദിക്കുന്നുണ്ട് സാർ Can you explain about KEEM എന്ന് പറഞ്ഞിട്ട് കീമുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാം കേരളത്തില് നമുക്ക് എഞ്ചിനീയറിംഗ് അഡ്മിഷൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കേരളത്തിൽ നമുക്ക് കീം എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ ആണ് എഴുതേണ്ടത് ആൻഡ് ദർ ആർ ടു പേപ്പേഴ്സ് ഫസ്റ്റ് വൺ ഈസ് പേപ്പർ 1 കൺസിസ്റ്റിംഗ് ഓഫ് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി അതിൽ 72 ക്വസ്റ്റ്യൻസ് ഫിസിക്സും അതേപോലെ 48 ക്വസ്റ്റ്യൻസ് കെമിസ്ട്രി ആയിരിക്കും രണ്ടാമത്തെ പേപ്പർ മാത്തമാറ്റിക്സ് ആണ് 120 ക്വസ്റ്റ്യൻസ് 150 മിനിറ്റ്സ് ആണ് എക്സാമിനേഷൻ ടൈം സോ ടു പേപ്പേഴ്സ് ഫസ്റ്റ് വൺ ഈസ് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി സെക്കൻഡ് വൺ ഈസ് മാത്തമാറ്റിക്സ് അതിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് അതിന്റെ ടോട്ടൽ സ്കോർ 50% ബോർഡ് എക്സാമിനേഷന്റെ സ്കോർ 50% എടുത്തുകൊണ്ടാണ് കേരളത്തിലെ അഡ്മിഷൻസ് ഓർമ്മിക്കുക കേരളത്തിലെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ് ഫസ്റ്റ് വൺ ഈസ് മാക്സിമം സ്കോർ ഇൻ ദ ബോർഡ് എക്സാമിനേഷൻ ആൻഡ് സെക്കൻഡ് വൺ ഈസ് മാക്സിമം സ്കോർ ഇൻ എൻട്രൻസ് എക്സാമിനേഷൻ അതുപോലെ ബിഫാം അഡ്മിഷൻസ് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ബിഫാമിന് ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും പേപ്പർ 1 സ്കോർ ബേസ് ചെയ്തുകൊണ്ടാണ് അഡ്മിഷൻസ് സോ ദിസ് ഇസ് അബൌട്ട് കീം നമുക്ക് അറൌണ്ട് അബൌട്ട് 49,000 സീറ്റ്സ് കേരളത്തിൽ അവൈലബിൾ ആണ് എഞ്ചിനീയറിംഗിന് 49,000 ബട്ട് 5,000 താഴെ സീറ്റുകൾ മാത്രമേ ഗവൺമെന്റ് കോളേജുകളിൽ അവൈലബിൾ ആയിട്ടുള്ളൂ 32 ബ്രാഞ്ചുകളിലേക്ക് അഡ്മിഷൻസ് നടക്കുന്ന എക്സാമാണ് കീം വേറൊന്ന് MBBS അഡ്മിഷൻസ് BDS അഡ്മിഷൻസ് അതുപോലെ തന്നെ ഹോമിയോ യുനാനി സിദ്ധ അഗ്രികൾച്ചർ ഫോറസ്റ്റ് ഫിഷറീസ് അഡ്മിഷൻസിനൊക്കെ തന്നെയും നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ ആണ് എൻട്രൻസ് എക്സാമിനേഷൻ ബട്ട് യു ഷുഡ് രജിസ്റ്റർ ഇൻ കീം എന്നിട്ട് കീം കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും ബേസ്ഡ് ഓൺ റാങ്ക് ലിസ്റ്റ് ആണ് കേരളത്തിലെ എപ്പോഴും അഡ്മിഷൻസ് നടക്കുക സോ ദിസ് ഇസ് അബൌട്ട് കീം ഓക്കെ ശ്വേത അനിൽ ഹാസ് കം അപ് വിത്ത് എ ക്വസ്റ്റ്യൻ നമുക്ക് സോറി ശ്വേത നമുക്ക് സാറ് സംസാരിച്ചുകൊണ്ടിരുന്ന കൊണ്ടിട്ടാണ് ഞാൻ ഇന്റർഫിയർ ചെയ്യാതിരുന്നത് ശ്വേത ചോദിച്ചത് 12th ഇതിലാണ് ശ്വേത ഇപ്പൊ പഠിക്കുന്നത് അപ്പോ JEE അഡ്വാൻസ് കോഴ്സ് നമ്മുടെ ലേണേഴ്സ് നോട്ടിൽ ഉണ്ടോ എന്നാണ് ശ്വേത ചോദിച്ചത് ശ്വേത നമുക്ക് ഉണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സ് നമുക്കുണ്ട് ശ്വേത ഇഫ് യു കുഡ് ഡ്രോപ്പ് യുവർ നമ്പർ ഓർ എനി കോൺടാക്ട് ഡീറ്റെയിൽസ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും ലക്ഷ്മി നന്ദന ഈസ് ആസ്കിങ് സാർ സി ഈ സ്കീം കമ്പൽസറി ഫോർ ഗെറ്റിംഗ് അഡ്മിഷൻ ഇൻ മെഡിക്കൽ കോളേജസ് ഇൻ കേരള എന്ന് സാറ് മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാലും ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ് ലക്ഷ്മി ഓക്കെ ഓക്കെ ലക്ഷ്മി ഹോപ്പ് യു ഗോട്ട് ദി ആൻസർ രഞ്ജിത് സാർ ഈസ് ടെല്ലിംഗ് ദാറ്റ് Then only you will get 85% state quota എന്നാണ് പറയുന്നത് അപ്പോ കീം കമ്പൽസറി ആണ് എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പറയുന്നത് ഞാനൊരു കാര്യം പറയട്ടെ ഇഫ് എനി വൺ ഈസ് ഹാവിംഗ് എനി ഡൗട്ട് എനിത്തിങ് ദാറ്റ് വി നീഡ് ടു ഗെറ്റ് ബാക്ക് ടു യു അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് ഈ ഒരു ഫോറത്തിലല്ല വേറെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യണം ലേണേഴ്സ് നോട്ടിനെ കുറിച്ച് എങ്ങനെയാണ് ലേണേഴ്സ് നോട്ട് എങ്ങനെയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ബാക്കി എന്തെങ്കിലും ഒക്കെ ഒരു ഓറിയന്റേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈൻഡ്ലി ഡ്രോപ്പ് യുവർ നമ്പർ കൈൻഡ്ലി ഡ്രോപ്പ് യുവർ മെയിൽ ഐഡി വിൽ ഗെറ്റ് ബാക്ക് ടു യു എല്ലാവർക്കും എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്ക് ഇവിടെ ബോബി സാർ അതൊന്ന് ആൻസർ ചെയ്യണോ അതോ ഞാൻ ചെയ്യണോ ഞാൻ ലക്ഷ്മി നന്ദന അതിലെ എൻട്രൻസ് എക്സാം എഴുതുമ്പോഴേ
കേരളത്തില് 4600 സീറ്റ് ആണെങ്കിൽ ആ 4600 സീറ്റില് 690 മാത്രമാണ് ജനറൽ കോട്ട അല്ലെങ്കിൽ ഓൾ ഇന്ത്യ കോട്ട എന്ന് പറയുന്നത്. ബാക്കി സ്റ്റേറ്റ് കോട്ടയാണ്, ഏകദേശം 3700 സീറ്റ് സ്റ്റേറ്റ് കോട്ടയാണ്. ഈ സ്റ്റേറ്റ് കോട്ട കിട്ടണമെങ്കിൽ കീമിൽ അപ്ലിക്കേഷൻ നിർബന്ധമാണ്. നമ്മൾ വെറും നീറ്റ് മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ 15% ഓൾ ഇന്ത്യ കോട്ട മാത്രം, ഓരോ സ്റ്റേറ്റിലെയും ടോട്ടൽ സീറ്റിന്റെ 15% ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒക്കെ 15%ലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം, നോ പ്രോബ്ലം. അത് ആർക്കും കിട്ടും നീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ. കേരളത്തിന്റെ 85% വരണമെങ്കിൽ നമ്മൾ കീം നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്തിരിക്കണം. ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ 85% കിട്ടുള്ളൂ. ഓക്കെ രഞ്ജിത് സാർ, നൗ ഐ ഗോട്ട് ദാറ്റ് ക്വസ്റ്റ്യൻ. ഞാൻ ഒന്നുകൂടെ സപ്ലിമെന്റ് ചെയ്യാം. അതിൽ നമുക്ക് റൗണ്ട് അബൌട്ട് 1000 സീറ്റ്സ് ആണ് നമുക്ക് ഏതാണ്ട് പ്ലസ് ഓർ മൈനസ് 1000 സീറ്റ്സ് ആണ് ഗവൺമെന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി സീറ്റ്സ് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജസിലാണ്. സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജസിന്റെ ഫീ സ്ട്രക്ചർ സംതിങ് ഡിഫറൻറ്റ്. ഗവൺമെന്റില് പെർ ഇയർ ഒരു 25,000 റുപ്പീസ് മാത്രമാണ് ഫീ. അതേസമയത്ത് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജസിൽ ഫീ എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി 6.5 lakh ടു 12-13 lakhs വരെയൊക്കെ വരാറുണ്ട്. സോ രണ്ട് പാനലിലേക്കാണ് ആ സീറ്റുകൾ പോകുന്നത്. കേരളത്തിലുള്ള മൊത്തം സീറ്റുകളും ഗവൺമെന്റ് സീറ്റുകളും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് സീറ്റുകളും എന്ന രീതിയിലുണ്ട്. പക്ഷെ ഓർമ്മിക്കേണ്ടത് നിങ്ങൾക്ക് MBBSന് അഡ്മിഷൻ കേരളത്തിലെ 85% കോട്ട സെൽഫ് ഫിനാൻസിങ് ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും കമ്പൽസറി ആയിട്ട് കീമിന് ആപ്ലിക്കേഷൻസ് കൊടുക്കണം. സോ ദിസ് ഇസ് അബൌട്ട് ദ അഡീഷണൽ തിങ് ഐ വുഡ് ലൈക്ക് ടു സേ. താങ്ക് യു. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഓപ്പൺ അപ്പ് പ്ലീസ് സ്പീക്ക് അപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇഫ് യു ഓക്കെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. BDSന് വേണ്ടിയിട്ട് നമുക്ക് ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്, എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നോക്കുക, MBBS BDS അതുപോലെ തന്നെ ആയുർവേദ ഹോമിയോ സിദ്ധ യുനാനി ഇതാണ് ഡോക്ടേഴ്സിലേക്കുള്ള ഒരു ചാനൽ നമ്മൾ പറയും. അതിൽ MBBS ആയാലും BDS ആയാലും ഞാൻ ബാക്കി പറഞ്ഞ ആയുഷ് അഡ്മിഷൻസ് ആയാലും കംപ്ലീറ്റ്ലി ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ നീറ്റ്. നീറ്റ് കീം തന്നെയാണ് എക്സാമിനേഷൻ. നീറ്റ് വഴി കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുക. തൊട്ട് മുന്നേ രഞ്ജിത് സാറും ഞാനും കോംപ്ലിമെന്റ് ചെയ്ത അതേ കാര്യം തന്നെ, BDS ആണെങ്കിലും നിങ്ങൾ എഴുതേണ്ട എക്സാമിനേഷൻ നീറ്റ് തന്നെയാണ് എന്ന് ഓർമ്മിച്ചു വെക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിൽ ഗെറ്റ് ബാക്ക് ടു യു. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ പ്ലീസ് പുട്ട് യുവർ കോൺടാക്ട് നമ്പർ ഓർ കോൺടാക്ട് ഡീറ്റെയിൽസ് ഓർ യുവർ മെയിൽ ഐ ഡി, ഇല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ പോയിട്ട് www.learnersnote.com വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം അതിനകത്ത് അവൈലബിൾ ആണ് സർ. ഓക്കെ, വേറെ എന്തെങ്കിലും സമയം സമയമായി തുടങ്ങുന്നു. Yeah, I was asking that ഇപ്പൊ വേറെ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ ആൾക്കാര് അങ്ങനെ ഒരു ഹെസിറ്റേഷൻ വിചാരിക്കണ്ട. നമുക്ക് നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് മേക്ക് യൂസ് ഓഫ് ദിസ് പ്ലാറ്റ്ഫോം. വി ആർ ഹാവിംഗ് നമുക്കിപ്പോ ഒരു സമയം പ്രശ്നം ഉള്ളത് കൊണ്ടിട്ട് അല്ല പറയുന്നത്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചോദിക്കാം. Sir, JEE compulsory for engineering in Kerala എന്ന് ചോദിക്കുന്നുണ്ട് സഫ കബീർ. നോ നോ, കേരളത്തിലെ എഞ്ചിനീയറിംഗ് എക്സാമിനേഷൻസ് കീമാണ്. നീറ്റ് വഴി കേരളത്തിലെ NIT അഡ്മിഷൻസ് മാത്രമേ ഉള്ളൂ, അതുപോലെ IIIT അഡ്മിഷൻസ് മാത്രമേ ഉള്ളൂ. ജെയ് മെയിൻ എന്ന് പറയുന്ന എക്സാമിനേഷൻ എക്സാക്ട്ലി ഫോക്കസിംഗ് ഓൺ NIT IIIT അഡ്മിഷൻസ്. കേരളത്തിലുള്ള എഞ്ചിനീയറിംഗ് കോളേജിലുള്ള മുഴുവൻ അഡ്മിഷൻസിനും കേരള കമ്മീഷൻ ഫോർ എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്ന കീം എന്ന് പറയുന്ന എക്സാം ആണ്. അതാണ് നമ്മൾ തൊട്ട് മുന്നേ എക്സ്പ്ലെയിൻ ചെയ്തത്. ദാറ്റ് മീൻസ് പേപ്പർ 1 ഫിസിക്സ് കെമിസ്ട്രി, പേപ്പർ 2 മാത്തമാറ്റിക്സ്. അതില് കേരള എൻട്രൻസിൽ ഒരു കുട്ടിക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഇപ്പത്തെ ഒരു കണക്ക് വെച്ചിട്ട് ഒരു 160 mark കിട്ടിയാൽ പോലും ഒരു കുട്ടി ഭംഗിയായി ജോയിൻ ചെയ്യും. അത്യാവശ്യം നല്ലൊരു കോളേജില് 160 mark എന്ന് പറഞ്ഞ 40 questions മതി രണ്ട് പേപ്പറിലും കൂടെ. എങ്കിൽ പോലും
അതായത് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് കിട്ടുക. ഒരു 400 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോളേജിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും എന്നുള്ളതാണ്. 960 അതാണ് എഞ്ചിനീയറിംഗിന്റെ ഈസിനെസ്. 960 400 മാർക്കൊക്കെ കിട്ടിയാൽ ഭംഗിയായിട്ട് കിട്ടും. ഞാനൊരു ഒബിസി റിസർവേഷനും കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ എത്തും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റാങ്ക് ലിസ്റ്റുകളെ മാർക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 400-420 മാർക്കോ കിട്ടിയാൽ കൊല്ലം TKM അല്ലെങ്കിൽ എന്താണ് പറയുന്നത് തൊട്ടടുത്ത് തൃക്കാക്കര എഞ്ചിനീയറിംഗ് കോളേജോ അല്ലെങ്കിൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഈസി ആയിട്ട് എത്താം. മീൻസ് 240 ക്വസ്റ്റ്യനില് 100 ക്വസ്റ്റ്യൻ ശരിയാക്കിയാൽ മതി. ലെസ് ദാൻ 50%. നമുക്ക് ഞാൻ ഒന്നും കൂടി ലക്ഷ്മി നന്ദന ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിട്ടുണ്ട്. ലൈക്ക് ഇഫ് യു ഗോട്ട് ഗുഡ് സ്കോർ ഇൻ നീറ്റ് എക്സാമിനേഷൻ ആൻഡ് വാട്ട് ഇഫ് യുവർ സ്കോർ ഇസ് നോട്ട് ദാറ്റ് മച്ച് ഗുഡ് ഇൻ കീം എക്സാമിനേഷൻ, ഡസ് ദാറ്റ് എഫക്ട് യുവർ അഡ്മിഷൻ ഓപ്പർച്യൂണിറ്റീസ് ഇൻ കേരള എന്നാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു MBBS അഡ്മിഷൻസിനെ പറ്റിയാണോ ചോദ്യം? ഓക്കെ, നീറ്റിന്റെ കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ സ്ലൈഡ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സി ഓൾ ഇന്ത്യ കോട്ടയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം 15,000 ഓൾ ഇന്ത്യ റാങ്കിൽ MBBS സീറ്റുകൾ ക്ലോസ് ആയിട്ടുണ്ട്. ജനറൽ കാറ്റഗറി കുട്ടിയെ സംബന്ധിച്ച് കറസ്പോണ്ടിങ് സ്കോർ എന്ന് പറയുന്നത് 611 മാർക്കായിരുന്നു. 611 മാർക്ക്. അതേസമയത്ത് കേരളത്തിൽ ഗവൺമെന്റ് സീറ്റ് കിട്ടാൻ വേണ്ടി കഴിഞ്ഞ വർഷം ലാസ്റ്റ് സ്കോർ പോയിരിക്കുന്ന 641. സോ ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്നതിനേക്കാൾ ഇത്തിരി കൂടെ പ്രയാസമാണ് കേരളത്തില് നമുക്ക് ഗവൺമെന്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാൻ എന്ന കാര്യം ഒന്ന് ഓർമ്മിച്ചു വെക്കുക. പക്ഷെ ഇതൊരു പ്രയാസമുള്ള ജോബാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട്ലി നോട്ട് എന്ന് പറയേണ്ടി വരും. കാരണം നീറ്റിനെ സംബന്ധിച്ച് എക്സാമിനേഷൻസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ജെയ് മെയിൻ അല്ലെങ്കിൽ ജെയ് അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻസ് പോലെ അല്ലെങ്കിൽ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പോലെ അത്രയും ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല. യു ഫോക്കസ് ഓൺ എംസിഇആർടി ടെസ്റ്റ്. അതല്ല സർ, ആ ക്വസ്റ്റ്യൻ ഡിഫറൻ്റ് ആണ്. ആ ക്വസ്റ്റ്യൻ ചോദിച്ച കുട്ടി ചോദിച്ച എന്താ വെച്ചാൽ കീമിന്റെ സ്കോർ നീറ്റിനെ ബാധിക്കോ എന്നാണ്. ഒരിക്കലും ഇല്ല. കീമിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എക്സാക്ട്ലി കീം എന്ന് പറയുന്ന എക്സാമിനേഷൻ എഞ്ചിനീയറിംഗിന് മാത്രമാണ്. അത് നീറ്റുമായോ മെഡിക്കൽ അഡ്മിഷൻസുമായോ യാതൊരു ബന്ധവുമില്ല. ഓർമ്മിക്കുക, MBBS അഡ്മിഷൻസ് പ്യുവർലി നീറ്റിന്റെ സ്കോർ ബേസ്ഡ് ആയിട്ട് മാത്രമാണ് എന്ന് ഓർത്ത് വെച്ചു. ഞാൻ കരുതിയത് കേരള അഡ്മിഷൻസ് അപ്ലിക്കേഷൻ കൊടുക്കണം മാത്രം മതി. ഓക്കെ, ഹോപ്പ് ലക്ഷ്മി ആൻസർ കിട്ടി, സൊല്യൂഷൻ ആയി എന്ന് വിചാരിക്കുന്നു. സിദ്ധാർത്ഥ് സിദ്ധു ഇസ് വിത്ത് എ ക്വസ്റ്റ്യൻ. സർ, നീറ്റ് എക്സാമിൽ അടുത്ത് ഏത് സബ്ജക്റ്റ് ആയിരിക്കും ദി ഹാർഡസ്റ്റ്? ഫിസിക്സ് ആണോ കെമിസ്ട്രി ആണോ? സർ, ഓൾസോ ബെസ്റ്റ് ഗവൺമെന്റ് കോളേജസ് ഇൻ കേരള, സാറിന് അറിയാവുന്ന ബെസ്റ്റ് ഗവൺമെന്റ് കോളേജസ് ഇൻ കേരള, ഏത് സബ്ജക്റ്റ് ആയിരിക്കും കൂടുതൽ ടഫ് എന്നാണ് സിദ്ധാർത്ഥ് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിന്റെ ഒരു ആൻസർ ഇറ്റ്സ് ഇത് വളരെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഫേവറേറ്റ് സബ്ജക്ട് എന്ന് പറയുന്ന ഒരു പക്ഷേ കെമിസ്ട്രി ആയിരിക്കും. മറ്റൊരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും ഫേവറേറ്റ് ഉള്ള സബ്ജക്ട് ഫിസിക്സ് ആയിരിക്കും, അതർവൈസ് ബയോളജി. ദാറ്റ് ഡിപെൻഡ്സ്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, NCERT ടെക്സ്റ്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് നീറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അധികവും കാണാറ്. അധികവും അല്ല, 100% തന്നെ. എസ്പെഷ്യലി ഇൻ ദ കേസ് ഓഫ് ബയോളജി, ബയോളജിയിലെ NCERT ടെക്സ്റ്റിലെ ഈച്ച് ആൻഡ് എവറി വേർഡ് ക്വസ്റ്റ്യൻ ആക്കി മാറുന്ന രീതിയിലാണ് നീറ്റിന്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്. അപ്ലിക്കേഷൻ ലെവലിലേക്ക് കയറിപ്പോകുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും NCERT ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും ചോദിക്കുക. സോ ദാറ്റ് ഡിപെൻഡ്സ്. സബ്ജക്ട് ഏതായിരിക്കും ടഫ് എന്ന് ചോദിച്ചാൽ അത് ഓരോ കുട്ടികളെ സംബന്ധിച്ച് ഓരോ തരത്തിലായിരിക്കും എന്ന് മാത്രമേ നമുക്ക് കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓർമ്മിക്കുക, ഇപ്പറഞ്ഞതുപോലെ NCERT ബേസ്ഡ് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾ നന്നായി നടത്തിക്കഴിഞ്ഞാൽ നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ വളരെ എളുപ്പത്തിൽ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നിങ്ങൾക്ക് കേരളത്തിൽ MBBSമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല മെഡിക്കൽ കോളേജ് ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയേണ്ടി വരും. അതിന്റെ കാരണം കഴിഞ്ഞ വർഷം അഡ്മിഷൻസ് നടന്നപ്പോൾ ഏറ്റവും ചെറിയ റാങ്കിൽ ക്ലോസ് ആയ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോഴിക്കോടാണ്.
മഞ്ചേരി മെഡിക്കൽ കോളേജാണ് ലാസ്റ്റ് റാങ്കിൽ ക്ലോസ് ആയത്. സോ ഡിപ്പെൻഡിങ് അപ്പോൺ ദ റാങ്ക് പൊസിഷൻസ് അതൊന്നും നമുക്ക് റിലേറ്റീവിനെ പറയാൻ പറ്റുള്ളൂ. ഒരാളെ സംബന്ധിച്ച് ഏറ്റവും നല്ല മെഡിക്കൽ കോളേജ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ദൂരെ പോയി ട്രാവൽ ചെയ്ത് പഠിക്കാൻ താല്പര്യമില്ല, വീടിന്റെ അടുത്തുള്ള ഒരു കോളേജാണ് അവർക്ക് ഏറ്റവും നല്ലതെന്നൊക്കെ പറയാം. അപ്പൊ നമുക്ക് റാങ്കിംഗ് എന്ന് പറയുന്ന ഒരു സംഗതിനെ ആ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. റിലേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ദാറ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദ പേഴ്സൺ. എനിവേ എൻസിആർടി ഫോക്കസ് ചെയ്ത് പഠിക്കുക, എൻസിആർടി ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഒരു 640 എത്താൻ വലിയ പ്രയാസമൊന്നും ഇല്ല എന്ന് തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഒരു 620 റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ എം ബി ബി എസിന് അഡ്മിഷൻ ഉറപ്പാണ്. അതൊരു ഓൾ ഇന്ത്യ പോട്ടയോ അല്ലെങ്കിൽ നമ്മുടെ കേരളയോ ആവാം. നോക്കേണ്ടത് 720 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 620 എന്ന് പറയുമ്പോൾ 100 മാർക്ക് നമുക്ക് ആവശ്യമില്ല എന്ന് കരുതുക. ദാറ്റ് മീൻസ് 25 ക്വസ്റ്റ്യൻസ് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ 25 ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാമെന്ന് പറയുമ്പോൾ അതിൽ ഒരുപക്ഷെ ഫിസിക്സ് ഏറ്റവും ടഫായിട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ ഔട്ട് ഓഫ് 45 ആ കുട്ടി ഒരു 35 ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്താൽ മതി. 10 ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ദെൻ കെമിസ്ട്രി ആണ് രണ്ടാമത് വിഷമമുള്ള സബ്ജക്ട് എങ്കിൽ ഒരു 8 ക്വസ്റ്റ്യൻസ് വരെ കെമിസ്ട്രിയിൽ അറ്റൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പ്ലസ് ബയോളജിയിൽ ഒരു 7 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ദാറ്റ് മീൻസ് 25 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഔട്ട് ഓഫ് 180 ക്വസ്റ്റ്യൻസ് 25 ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്താൽ പോലും നിങ്ങൾക്ക് എം ബി ബി എസിന് ഗവൺമെന്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടുമെന്ന് ഓർത്ത് അതിന് കണക്കായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി പഠിക്കുക. അത്രയും എനിക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളൂ. രാജേഷ് സാർ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്തോളൂ പ്ലീസ്. ഇല്ല സാർ, ഓക്കെ ഓക്കെ ഓക്കെ. അയന സന്തോഷിന്റെ ഒരു ക്വസ്റ്റ്യൻ രാജേഷ്, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. മിക്കവാറും കണ്ടുവരുന്ന ഒരു ഫാക്ടർ എന്താ വെച്ചാൽ, ഒരു കുട്ടി ഫിസിക്സിൽ സ്ട്രോങ് ആണോ ആ കുട്ടി എം ബി ബി എസിന് കയറും. കാരണം കെമിസ്ട്രി ഒരു കുട്ടിക്ക് പഠിക്കാൻ കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ബയോളജി ടെക്സ്റ്റ് ബുക്ക് ബൈ ഹാർട്ട് ചെയ്ത കുട്ടിക്ക് ആ 90 ക്വസ്റ്റ്യൻ കിട്ടും. എന്ന് പറഞ്ഞാൽ എൻസിആർടി ബുക്ക് വെറുതെ ഒരു അന്തം ഇല്ലാണ്ടിരുന്ന് പഠിച്ചാൽ പോലും 90 വാങ്ങാം. 90 ക്വസ്റ്റ്യൻ ശരിയാക്കിയാൽ 360 മാർക്ക് വാങ്ങും. കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വർഷത്തേക്ക് നോക്കിയാൽ ടെക്സ്റ്റ് ബുക്കിന്റെ സെയിം നമ്പറുകൾ അടക്കാണ് വന്നത്. എൻസിആർടി ടെക്സ്റ്റ് ബുക്കിന്റെ നോക്കിയാൽ കെമിസ്ട്രിന്റെ 45 കിട്ടും. 45 നമുക്ക് രണ്ടെണ്ണം കുറയ്ക്കാം. പക്ഷെ ഫിസിക്സ് കിട്ടണമെങ്കിൽ തിയറിക്ക് അപ്പുറം കോൺസെപ്റ്റ് കുട്ടി ബ്രെയിനിൽ നല്ലോണം ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ ചില ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് കിട്ടിയാൽ എങ്ങനെ പഠിച്ചാലും ആ ഒരു ലോജിക് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് എഴുതാൻ പറ്റില്ല. സോ ഏറ്റവും സമയം കളയണതും ഫിസിക്സ് ആയിരിക്കും. മിക്കവാറും നമുക്ക് പാര വരണതും ഫിസിക്സ് ആവും. പക്ഷെ ബയോളജി കിട്ടും ഈസി ആയിട്ട്. പിന്നെ അതിൽ വരുന്ന പ്രശ്നം ഇപ്പൊ സാറ് പറഞ്ഞ പോലെയാണ്, ഫിസിക്സിൽ ഇൻട്രസ്റ്റ് കൂടുതലാണെങ്കിൽ ചില കുട്ടികൾ ഫിസിക്സിലും മാത്രമേ ഇരിക്കും, ബയോളജി തൊടില്ല. അപ്പൊ എന്ത് ചെയ്യും, ആ 90 പോയി കിട്ടും, അതിനെ കഥ പോവുകയും ചെയ്യും. സോ എത്ര മാർക്ക് വേണം, അതിന് ഞാൻ എന്ത് ചെയ്യണം, അതാണല്ലോ നമ്മൾ നോക്കണ്ടേ. പാൽപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ബിരിയാണി അരിയും അതേമാതിരി ഇൻഗ്രീഡിയൻസ് കൊടുത്തു വെച്ചിട്ട് അരിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് വേണ്ട സാധനങ്ങൾ ഇട്ട് ഇറക്കണം, അപ്പൊ ഉണ്ടാവും. അതേപോലെ നീറ്റിന് എന്ത് വേണോ അതിന് വേണ്ട ചാപ്റ്റേഴ്സ്, അതിന് വേണ്ട ഐഡിയാസ്, അതെടുത്തുകൊണ്ട് നമ്മൾ മൂവിത കിട്ടും. അപ്പൊ അതിന് ബയോളജി 90 ഉണ്ട്, അതിന് വെയിറ്റേജ് കൊടുക്കണം. ഫിസിക്സ് 45 ഉള്ളൂ, അതിന് വേണ്ട വെയിറ്റേജ് കൊടുക്കാം. അതിൽ ടഫസ്റ്റ് എന്ന് പറയാൻ പറ്റുക ഈ ഒരു കോൺസെപ്റ്റില് പറഞ്ഞാൽ ചില പ്രോബ്ലംസും അതേമാതിരി ഐഡിയാസും വരുമ്പോ നമ്മളെ കുഴക്ക ഫിസിക്സ് ആയിരിക്കും. ഏറ്റവും നല്ല സബ്ജക്ട് ഫിസിക്സ് ആവും പഠിക്കുമ്പോൾ. ഇപ്പൊ നമ്മൾ റെഗുലർ ആണെങ്കിലും റിപ്പീറ്റർ ആണെങ്കിലും ഭയങ്കര എന്താ പറയുക ഫാന്റസിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന സബ്ജക്ട് ഫിസിക്സ് ആവും. അവസാനം എക്സാം ഹോളിൽ ചെല്ലുമ്പോൾ കുറെ ക്വസ്റ്റ്യൻ അത് അങ്ങനെ ഇത് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി വരുന്നത് ഈ പറഞ്ഞ സബ്ജക്റ്റിലായിരിക്കും. ഓക്കെ, താങ്ക് യു സർ. താങ്ക് യു സർ. യൂനി സാർ, ഐ ഹോപ്പ് ഇനി ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക്. സമയം ഒരുപാട് എക്സീഡ് ചെയ്തു ഇപ്പോ. ഓക്കെ, അപ്പോ കണ്ണന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പീപ്പിൾ ക്യാൻ കോണ്ടാക്ട് കണ്ണൻ. ആൻഡ് ഓൾസോ വെബ്സൈറ്റ് www.learnersnow.com. എന്താ സന്തോഷ് ഈസ് ആസ്കിംഗ് എ ക്വസ്റ്റ്യൻ. വീണ്ടും ചോദിക്കുന്നത് റിക്രൂട്ടേഴ്സ് ആണെങ്കിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കണ്ണൻ, യു മേ ആൻസർ ഇറ്റ്. അത് റിപ്പീറ്റ് ആവുമ്പോ ടെൻഷൻ കൂടും. റെഗുലർ ആവുമ്പോ എന്താ വെച്ചാൽ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. വളരെ കൂൾ ആയിട്ട് എക്സാം എഴുതാം. ഇപ്പൊ നിങ്ങളോട് പോയിട്ട് 4 എക്സാം എഴുതാൻ പറഞ്ഞാൽ നമ്മൾ പഠിച്ചില്ലെങ്കിലും നമ്മളത് എഴുതും വളരെ ഈസി ആയിട്ട്. മിക്കവാറും ക്വസ്റ്റ്യൻ ശരിയാക്കും. അതിന്റെ കാരണം ഇനി 4 പാസ്സായി നമുക്കൊന്നും കിട്ടില്ല. അതേപോലെ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോ നമ്മൾ എന്താ ചിന്തിക്കുക, ഞാൻ ഇപ്പൊ പഠിച്ചിട്ടല്ലേ ഉള്ളൂ, വേണമെങ്കിൽ ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യാലോ. അപ്പൊ നമുക്ക് കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാം.
റിപ്പീറ്ററിന് കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താ ചോദിച്ചാൽ, അയ്യോ എന്റെ ഒരു കൊല്ലം പോയില്ലേ, അവര് കൊല്ലം കളഞ്ഞിട്ടാണല്ലോ ഞാൻ അതിന് നിൽക്കണത്, അതോ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക. ഈ ടെൻഷൻ ഓവർകം ചെയ്യാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്, അത് ഓവർകം ചെയ്താൽ കിട്ടും, സംശയമൊന്നുമില്ല. ഓക്കെ, ഏറ്റവും നല്ലത് പഠിക്കണം. Sir, one more question we have. Sir, is it okay if I write JEE after 1 year preparation after my 12th? 12th in the... ചെന്നൈ മെഡിക്കൽ കോളേജിലും സീറ്റ് കിട്ടി, അതേമാതിരി ചെന്നൈ ഐ ഐ ടിയിലും സീറ്റ് കിട്ടി. പക്ഷെ സാറ് എന്ത് ചെയ്തു, ഐ ഐ ടി ആണ് സെലക്ട് ചെയ്തതെന്ന് മാത്രം. ഓക്കെ, അപ്പോ സാറ് റെഗുലർ സമയത്ത് മൂപ്പരുടെ റാങ്ക് എനിക്ക് തോന്നുന്ന സംഭവം 400 ആണ് സ്ട്രീമിന്റെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു കളർ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഫവാസ് സാറിന്റെ റാങ്ക് വന്നത് കേരള റാങ്ക് 12 കീ. ചെന്നൈ ആയിട്ട് സാർ ഈസി ആയിട്ട് കയറി പോകുകയും ചെയ്തു. ചെന്നൈ സെലക്ട് ചെയ്തത് വീട്ടിൽ നിന്ന് കൂടുതൽ ദൂരം പോകണ്ട വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ സാറിന് ഏത് ബ്രാഞ്ചും ബോംബെ അല്ലാത്ത മറ്റേത് ഐ ഐ ടിയിലും കിട്ടിയുള്ളൂ. ചെന്നൈ സെലക്ട് ചെയ്ത് വീട്ടിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഐ ഐ ടി എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഒരു വർഷം മെനക്കെട്ടാൽ അതിനനുസരിച്ച് റാങ്ക് വരും. ഇപ്പൊ കേരളത്തിലെ ഇഷാഖ സർ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഏറ്റവും ആദ്യത്തെ പയ്യൻ കേരള മലപ്പുറം ജില്ലയിൽ നിന്ന്. അവൻ ചെന്നൈ ഐ ഐ ടിയിൽ ആണ് വരെ റെഗുലർ സമയത്താണ് റാങ്ക് വന്നത് 226. സെക്കൻഡ് ടൈമിൽ ഫസ്റ്റ് റാങ്ക് ആണ് കീമിന്റെ. അതേപോലെ ചെന്നൈ ഐ ഐ ടിയിൽ ആ കയറി റെഗുലറിൽ നിന്നാണ് എന്നെങ്കിലും കിട്ടിയതാണ്, അത് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ജെഇക്ക് എൻട്രൻസിനും പ്രിപ്പയർ ചെയ്തത്. ഒന്നും നഷ്ടമുണ്ടായില്ല, കേരള ഫസ്റ്റ് റാങ്ക് കിട്ടി, അതേപോലെ ചെന്നൈ ഐ ഐ ടിയിൽ കയറി, ഇപ്പോ മസാച്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റിയില് എന്ത് ചെയ്യണോ, അമേരിക്കയില് പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഒരു വർഷം മെനക്കെട്ടാൽ നഷ്ടങ്ങൾ ഉണ്ടാവില്ല, ഡാം ഷുവർ. ഞാനൊന്നും കൂടി പറയട്ടെ, ഐ ഹാവ് ഡ്രോപ്ഡ് മൈ നമ്പർ, എന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞങ്ങളുടെ യു എ ഇ ഓഫീസിലെ കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം ഇതിനകത്ത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്, ഇഫ് എനിവൺ വാണ്ടഡ് ടു നോ മോർ അബൌട്ട് അവർ ട്രെയിനിങ് അവർ കോഴ്സസ് എന്തെങ്കിലും ഉണ്ട്, കൂടുതൽ കരിയർ ഓറിയന്റേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഫീൽ ഫ്രീ ടു ഗെറ്റ് ഇൻ ടച്ച് വിത്ത് ദിസ് നമ്പർ. Any of these numbers, we will be happy to help you. Sir, angane anengil, I think there is no more questions are coming in. Okay, sir, one more question. Oru chodyam kudi vannittundu. Ayana Santosh thanneyanu. Other than BDS, my second option was nursing. Is there any test we have to write like NEET? ഞാൻ ആൻസർ ചെയ്യാം. ബി എസ് സി നഴ്സിംഗിന് നമുക്ക് എക്സാക്ട്ലി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ജിപ്മർ AFMC ദാറ്റ് മീൻസ് മിലിറ്ററി നഴ്സിംഗ് AFMC സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂര് സിമിലർലി എസ് പി നിർത്താർ നിംഹാൻസ് തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെയും ബി എസ് സി നഴ്സിംഗും അതുപോലെ റൗണ്ട് അബൌട്ട് 35 പാരാമെഡിക്കൽ കോഴ്സുകളും ഓഫർ ചെയ്യുന്നുണ്ട്. അതിൽ എയിംസ് CMC സെന്റ് ജോൺസ് പോലെയുള്ള സ്ഥാപനങ്ങൾ സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട് AFMC ഉൾപ്പെടെ. അപ്പോൾ അവരിപ്പോൾ എയിംസ് ആണെങ്കിൽ എയിംസ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടി സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നു, CMC വെല്ലൂര് കണ്ടക്ട് ചെയ്യുന്നു. ജിപ്മർ കഴിഞ്ഞ വർഷം വരെ സെപ്പറേറ്റ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തിരുന്നു, പക്ഷേ ഈ വർഷം ഫോർ ദ ഫസ്റ്റ് ടൈം പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ജിപ്മറിലേക്ക് നീറ്റ് ആണ് മാളിത്തേ എക്സാമിനേഷൻ, നീറ്റിന്റെ സ്കോർ പ്രകാരമാണ്. അപ്പം ഞാനീ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ഒരു മെഡിക്കൽ കോളേജ് സെലക്ട് ചെയ്യുക, ആ മെഡിക്കൽ കോളേജിലേക്ക് പാരാമെഡിക്കൽ കോഴ്സുകളിൽ ബി എസ് സി നഴ്സിംഗ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ്. കാർഡിയോവാസ്കുലർ ടെക്നോളജി, പെർഫ്യൂഷൻ ടെക്നോളജി, ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇഷ്ടംപോലെ നല്ല കോഴ്സുകൾ അവൈലബിൾ ആണ്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, റിസർച്ച് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സുകളും ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഓഡിയോളജി പോലുള്ള കോഴ്സുകൾ. പക്ഷെ ഓർമ്മിക്കുക, അവിടേക്ക് സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ആണ്, ആ എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്ത് വേണം അവിടേക്ക് അഡ്മിഷൻസ് ശ്രമിക്കാൻ എന്നൊന്ന് ഓർത്ത് വെച്ചോളൂ. ജിപ്മറിന്റെ കേസിൽ മാത്രം ഈ വർഷം ആദ്യമായി നീറ്റ് വഴിയാണ് അവിടെയുള്ള അഡ്മിഷൻസ്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, താങ്ക് യു ഫോർ യുവർ ആൻസർ. ആൻഡ് അയന, ഐ സപ്പോസ് യു ഹാവ് ഗോട്ട് യുവർ ആൻസർ, ക്വസ്റ്റ്യൻ ക്ലിയർഡ് സർ. ദെൻ
ഇനി കൂടാതെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഐ ഹാവ് യാ താങ്ക് യു ആയന ഫോർ യുവർ റെസ്പോൺസ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഐ ഹാവ് ഡ്രോപ്പ് മൈ നമ്പർ, നമ്മുടെ ഓഫീസ് ചെന്നൈ, ഐ മീൻ കേരള ഇന്ത്യനോ നമ്പേഴ്സ് ആൻഡ് യു എ നമ്പർ. And also, everyone can go to our website, it is www.andrewrestaurant.com. Inquiries, we are always happy to help. Okay, and again, you may call Gina ma'am for a vote of thanks. Okay, Gina ma'am, I just wanted to welcome you to the forum. ഞങ്ങൾ എല്ലാവരും അത്യാവശ്യം കാര്യങ്ങളെല്ലാം പാസ് ഓൺ ചെയ്തിട്ടുണ്ട്. കുറെ ഇൻഫർമേഷൻസ് എല്ലാം ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. ആൻഡ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഏറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ആൻസർ ചെയ്ത് വി വാണ്ട് യുവർ ഇന്റർഫറൻസ് റൈറ്റ് നൗ ജീന. I will be taking only 2 minutes. First of all, I would like to thank our webinar speakers, Dr. Bobby Jose and Mr. Fawaz and Mr. Ranjit, for enlightening us with their knowledge. Today's webinar was full of knowledge and interesting things. I'm pretty sure the precious knowledge that you have shared with us will definitely help us in our studies and future. Once again, I would like to thank our guests for taking out time from their busy schedule, and also special thanks to Mr. Kannan, Ms. Hamila, and Mr. Yunus, and all board members of Learners Note for their time and contribution. I would also like to thank all the students and parents for paying your attention and learning. I would end my speech here. Thank you. Good night. Good night, and thank you, everyone. Thank you, Bobby sir. Thank you, Ranjit sir. Thank you, Kannan. Thank you, Gina. Thank you.